नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेष भद्रेषु नित्यं भागवतसेवया भगवतीरुत्तमश्लोके भक्तिर्भवति नष्टि। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरुदीनदारिणं परमानन्दमाधवं श्रीचैतन्य ईश्वरं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्ണ. അപ്പൊ ഇന്ന് നമ്മൾ മൂന്നാം സ്കന്ധം 23-ാം അധ്യായം 1-ാമത്തെ ശ്ലോകം നോക്കാം. ദേവഹൂതിയുടെ ദുഃഖം. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാത്വീ പതിമിംഗിത കോവിത നിത്യം പര്യചരത് പ്രീത്യാ ഭവാനീവ ഭവം പ്രഭും. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാത്വീ പതിമിംഗിത കോവിത നിത്യം പര്യചരത് പ്രീത്യാ ഭവാനീവ ഭവം പ്രഭും. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാത്വീ കോവിത നിത്യം പര്യചരത് പ്രീത്യാ ഭവാനീവ ഭവം പ്രഭും. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാത്വീ വിമിംഗിത കോവിത നിത്യം പര്യചരത് പ്രീത്യാ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ. അപ്പം ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയുവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വീ പതിമിംഗിത കോവിത നിത്യം പര്യചരത് പ്രീത്യാ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ സീതാരാമൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധി പതിമിംഗിത കോവിത നിത്യം പര്യചരത് പ്രീത ഭവാനീവ ഭവം പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാത്വീ പതിമിംഗിത കോവിത നിത്യം പര്യചരത് പ്രീത്യാ ഭവാനിവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സ്വാദേ പ്രതിലിംഗിത കോവിദ നിത്യം പരിചരത് പ്രീത്യാം ഭവനീവ ഭവം പ്രഭോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വീ പതിമിംഗിത കോവിദ നിത്യം പര്യചരത് പ്രീത്യാ ഭവാനിവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച
पितृभ्यां प्रस्थिते स्वादे पतिमिङ्गितकोविदा नित्यं पर्यचर्यत् प्रीत्या भवानी वा भवं प्रभुन्। हरे कृष्ण माताजी। हरे कृष्णा राजी माताजी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रदर्भ्यां प्रस्थिते स्वाद्ये पदीमिङ्गितकोविदा नित्यं पर्यचरत् प्रीत्या भवानी वा भवं प्रभुं। हरे कृष्ण माताजी। शारदा जी नमस्ते माताजी। हरे कृष्णा। ഹരേ കൃഷ്ണ മാതാജി. ശാരദ മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്യോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതിമിംഗിതകോവിദ നിത്യം പര്യചരത് പ്രീത്യ ഭവാനി വാ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിയാ? സോറി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നു. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സ്വാധി പതിമിംഗിത ഗോവിദ നിത്യം പരിചരത് പ്രീത്യ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതിമിംഗിത കോവിദ നിത്യം പരിചരത് പ്രീത്യ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതിമിംഗിതകോവിദ നിത്യം പര്യചരത് പ്രീത്യ ഭവാനി വാ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതിമിംഗിതകോവിദ നിത്യം പര്യചര്യത് പ്രീത്യ ഭവാനി വാ ഭവം പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സ്വാധി പതിമിംഗിത ഗോവിദ നിത്യം പര്യചരത് പ്രീത്യ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തനു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതിമിംഗിതകോവിദ നിത്യം പര്യചരത് പ്രീത്യ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതിമിംഗിതകോവിദ നിത്യം പര്യചരത് പ്രീത്യ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വി പതിമിംഗിതകോവിദ നിത്യം പര്യചരത് പ്രീത്യ ഭവാനീവ ഭവം പ്രഭും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. നമുക്ക് 2 ശ്ലോകം എടുക്കുന്നുണ്ട്. ഇതിന്റെ പദാനുപദാർത്ഥം നോക്കാം. മൈത്രേയ ഉവാച. മൈത്രേയൻ പറഞ്ഞു പിതൃഭ്യാം മാതാപിതാക്കളാൽ പ്രസ്ഥിതേ വേർപാടിൽ സാധ്വി നിഷ്കളങ്കയായ സ്ത്രീ പതിം അവളുടെ ഭർത്താവ് ഇംഗിത കോവിത ആഗ്രഹങ്ങൾ മനസ്സിലാക്കുന്ന നിത്യം നിരന്തരം പര്യചരത് അവൾ പരിചരിച്ചു പ്രീത്യ വളരെ സ്നേഹത്തോടെ ഭവാനി പാർവതി ദേവി ഇവ പോലെ ഭവം ഭവാൻ ശിവൻ പ്രഭും അവളുടെ പ്രഭു. വിവർത്തനം. മൈത്രേയൻ തുടർന്നു മാതാപിതാക്കളുടെ വേർപാടിന് ശേഷം ഭർത്താവിന്റെ ഹിതങ്ങൾ ഗ്രഹിക്കാൻ കഴിവുള്ള നിഷ്കളങ്കയായ ദേവഹൂതി അത്യന്തം ഭക്തിപൂർവം മുനിയെ നിരന്തരം പരിചരിച്ചു ഭഗവാൻ ശിവനെ പാർവതി ദേവി സേവിക്കുന്നത് പോലെ. ഭവാർത്ഥം ശിവപ്രഭുപാദ് എസി ഭക്തിവേദാന്ത സ്വാമി ശിവപ്രഭുപാദ് കി ജയ്. ഭവാനിയുടെ പ്രത്യേക ദൃഷ്ടാന്തം വളരെ സാരഗർഭമാണ്. ഭവാനി എന്നാൽ ഭവയുടെ അഥവാ മഹാദേവന്റെ പത്നി എന്നാണ് അർത്ഥം. രാജാവായ ഹിമവാന്റെ പുത്രി ഭവാനി അഥവാ പാർവതി
കാഴ്ചയ്ക്ക് കേവലം ഒരു ഭിക്ഷക്കാരനായ മഹാദേവനെ പതിയായി സ്വയം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു രാജകുമാരിയായിരുന്നിട്ടും സ്വന്തമായൊരു ഭവനം പോലുമില്ലാതെ വെറും ഒരു ഭിക്ഷക്കാരനെ പോലെ മരച്ചുവട്ടുകളിൽ ധ്യാനിച്ചു കഴിഞ്ഞിരുന്ന മഹാദേവന്റെ ഭാര്യയായി അദ്ദേഹത്തോടു ചേരുവാൻ അവൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. മഹാനായൊരു രാജാവിന്റെ പുത്രിയായിരുന്നിട്ടും ഭവാനി ഒരു ദരിദ്ര സ്ത്രീയെ പോലെ മഹാദേവനെ സേവിക്കുക പതിവായിരുന്നു. അതുപോലെ മഹാനായ ചക്രവർത്തി സ്വയംഭുവ മനുവിന്റെ മകളായിരുന്നിട്ടും ദേവഹൂതി കർദമമുനിയെ ഭർത്താവായി സ്വയം സ്വീകരിക്കുകയായിരുന്നു. അവൾ അദ്ദേഹത്തെ അത്യന്തം ഭക്തിയോടും സ്നേഹത്തോടും ശുശ്രൂഷിച്ചു. അദ്ദേഹത്തെ എങ്ങനെ സന്തുഷ്ടനാക്കണമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവളെ നിഷ്കളങ്കയും വിശ്വസ്തയുമായ ഭാര്യ എന്നർത്ഥം വരുന്ന സാത്വി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അവളുടെ അപൂർവമായ ദൃഷ്ടാന്തം വൈദിക സംസ്കാരത്തിന്റെ ആദർശം പ്രകടമാക്കുന്നു. ഓരോ സ്ത്രീയും ദേവഹൂതിയെ അല്ലെങ്കിൽ ഭവാനിയെ പോലെ നിഷ്കളങ്കയും സദ്ഗുണിയുമാകണമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്നും ഹിന്ദു സമൂഹത്തിലെ അവിവാഹിതയായ പെൺകുട്ടികളെ ഭഗവാൻ ശിവനെ പോലെ ഒരു ഭർത്താവിനെ ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ആരാധിക്കുവാൻ പഠിപ്പിക്കാറുണ്ട്. സമ്പത്തിന്റെയും ഇന്ദ്രിയ സംതൃപ്തനത്തിന്റെയും കാര്യത്തിലല്ലെങ്കിലും മഹാദേവൻ ആദർശവനായൊരു ഭർത്താവാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം എല്ലാ ഭക്തന്മാരിൽ വെച്ചും അത്യന്തം മഹാനാണ്. വൈഷ്ണവാനാമ്യത ശംഭു അല്ലെങ്കിൽ മഹാദേവനാണ് ഏറ്റവും ആദർശവനായ വൈഷ്ണവൻ. അദ്ദേഹം നിരന്തരം ഭഗവാൻ രാമനെ ധ്യാനിക്കുകയും ഹരേ രാമ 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 ഹരേ ഹരേ ജപിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ശിവന് വിഷ്ണു സ്വാമി സമ്പ്രദായ എന്നറിയപ്പെടുന്ന ഒരു വൈഷ്ണവ സമ്പ്രദായമുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ശിവനെ ആരാധിക്കുന്ന പെൺകുട്ടികൾക്ക് അദ്ദേഹത്തെ പോലെ തന്നെ നല്ലൊരു വൈഷ്ണവനായ ഭർത്താവിനെ ലഭിക്കും. പെൺകുട്ടികളെ ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി വളരെ സമ്പന്നനും ഐശ്വര്യവാനുമായ ഭർത്താവിനെ തിരഞ്ഞെടുക്കുവാൻ പ്രേരിപ്പിക്കരുത്. നേരെ മറിച്ച് ഒരു പെൺകുട്ടിക്ക് ഭഗവാൻ ശിവനെ പോലെ ഭക്തിയുത സേവകനായ ഒരു ഭർത്താവിനെ ലഭിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്ന പക്ഷം അവളുടെ ജീവിതം പരിപൂർണമാകും. ഭർത്താവ് വൈഷ്ണവനാണെങ്കിൽ അവനെ ശുശ്രൂഷിക്കുവാൻ കടപ്പെട്ടവളും അവന്റെ ആശ്രിതയുമായ ഭാര്യയും ഭക്തിയുത സേവനങ്ങളിൽ സ്വാഭാവികമായും അവന്റെ പങ്കാളിയാകും. പരസ്പര പൂരകമായ ഭാര്യാഭർത്തൃ സ്നേഹവും സേവനവുമാണ് ഗൃഹസ്ഥ ജീവിതത്തിന്റെ മാതൃകാപരമായ ആദർശം. അടുത്തൊരു ശ്ലോകം കൂടെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 3:23 രണ്ടാമത്തെ ശ്ലോകം. വിശ്രംഭേനാത്മശൗചേന ഗൗരവേനാദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാച മാധുര്യ ചാപോ. എല്ലാവരും ഒന്ന് നമുക്ക് ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേനാത്മശൗചേന ഗൗരവേനാദമേന ച ശുശ്രൂഷയാ സൗഹൃദേന
ശുശ്രൂഷയാ സൗഹൃദേന മാധുരയാ ച ഭോ വിശ്രംഭേനാത്മശൗചേന ഗൗരവേണാദമേന ച ശുശ്രൂഷയാ സൗഹൃദേന മധുരയാ ച ഭോ ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കോളൂ മാതാജി. വത്സല എം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണാദമേന ച ശുശ്രൂഷയാ സുഹൃദേന വാചാ മധുരയാ. ഹരേ കൃഷ്ണ. ഗീത മാതാജി കേൾക്കുന്നുണ്ടായിരുന്നില്ലേ മാതാജി? കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. കേട്ടു. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണ ആത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീത സി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ഗീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. അംബുജ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശ്രംഭണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണോ അശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയോ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ജമീല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിജൃംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിജൃംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. രമണി സുധീർ മാതാജി. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോഃ.
ഒന്തത് സതിഥി ഹരി ഓം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഐ തിങ്ക് രമണി മാതാജിക്ക് നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല. ശരി, നമുക്ക് എന്നാലും ഇതിന്റെ പ്രധാന പദാർത്ഥം നോക്കാം. മാതാജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. എന്താ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട് തോന്നുന്നു. മാതാജി ഒന്നും കൂടെ ട്രൈ ചെയ്യുന്നോ? ഹരേ കൃഷ്ണ. കുഴപ്പമില്ല. വിശ്രംഭേന ദൃഢമായ മൈത്രിയോട് കൂടി, ആത്മശൗചേന ശരീര മനസ്സുകളുടെ പരിശുദ്ധിയോട് കൂടി, ഗൗരവേന വളരെ ബഹുമാനപൂർവം, ദമേന ഇന്ദ്രിയ സംയമനത്തോടെ, ശുശ്രൂഷയ സേവനത്തോടെ, സൗഹൃദേന സ്നേഹപൂർവം, വാച വാക്കുകളോടുകൂടി, മധുരയ മാധുര്യം, ഓ വിതുര വിവർത്തനം, ഓ വിതുര ദേവഹൂതി ഇന്ദ്രിയ സംയമനത്തോടെ വളരെ ബഹുമാനപൂർവം ദൃഢമൈത്രിയിലും സ്നേഹത്തിലും മധുരവാചനങ്ങൾ ഭക്ഷിച്ചും അവളുടെ ഭർത്താവിനെ ശുശ്രൂഷിച്ചു. ഭാവാർത്ഥം യേശു ഭക്തിവേദ സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ രണ്ടു വാക്കുകൾ വളരെ അർത്ഥവത്താണ്. ദേവഹൂതി അവളുടെ ഭർത്താവിനെ രണ്ടു രീതികളിൽ സേവിച്ചു. വിശ്രംഭേനമായും ഗൗരവേണമായും. ഭർത്താവിനെയോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയോ സേവിക്കുന്നതിനുള്ള രണ്ട് പ്രധാന രീതികളാണിവ. വിശ്രംഭേന എന്നാൽ സുദൃഢമായ മൈത്രിയിലെന്നും ഗൗരവേണ എന്നാൽ ഭക്ത്യാദരങ്ങളോടെ എന്നുമാണ് അർത്ഥം. ഭർത്താവ് വളരെ അടുത്ത സുഹൃത്താണ്. അതിനാൽ ഭാര്യ ഒരു അടുത്ത സുഹൃത്തിനെ പരിചരിക്കുന്ന ശുഷ്കാന്തിയോടെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കണം. അതേസമയം അദ്ദേഹം തന്നേക്കാൾ ഉന്നതനാണെന്ന് മനസ്സിലാക്കി ബഹുമാനിക്കുകയും വേണം. ഒരു പുരുഷന്റെ മനഃശാസ്ത്രവും സ്ത്രീയുടെ മനഃശാസ്ത്രവും തമ്മിൽ വ്യത്യാസമുണ്ട്. ശരീരഘടന അനുസരിച്ച് ഒരു പുരുഷൻ എപ്പോഴും തന്റെ ഭാര്യയ്ക്കുമേൽ അധീശത്വം അഭിലഷിക്കുന്നു. സ്ത്രീയാകട്ടെ ശാരീരികമായി ഭർത്താവിനേക്കാൾ ദുർബലയും അവന് വിധേയവുമായിരിക്കും. അപ്രകാരം പ്രകൃതി സഹജമായി തന്നെ ഭർത്താവ് ഭാര്യയ്ക്കുമേൽ അധീശാധികാരം സ്ഥാപിക്കുകയും സ്വാഭാവികമായും ഇതംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഭർത്താവിന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ പോലും ഭാര്യ അത് സഹിക്കാൻ തയ്യാറാകണം. അങ്ങനെയാകുന്ന പക്ഷം അവർക്കിടയിൽ ധാരണ പിശകുകൾ ഉണ്ടാവുകയില്ല. വിശ്രംഭേന എന്നതിന് വളരെ അടുപ്പം എന്നാണ് അർത്ഥമെങ്കിലും അത് അവഹേളനമുളവാക്കുന്ന സുപരിചിതത്വമായി പരിണമിക്കരുത്. വൈദിക സംസ്കാര പ്രകാരം ഒരു ഭാര്യ ഭർത്താവിനെ അവന്റെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യരുത്. ഇന്നത്തെ പരിഷ്കാരത്തിൽ ഭാര്യ ഭർത്താവിനെ പേര് വിളിക്കാറുണ്ടെങ്കിലും ഹിന്ദു സംസ്കാരത്തിൽ അങ്ങനെയല്ല. അപ്രകാരം അപകർഷതാബോധവും അതിശതാബോധവും അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒന്ന്. ദമേന ചൈക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായാൽ പോലും ഭാര്യ അവളെ സ്വയം നിയന്ത്രിക്കണമെന്ന് സാരം. സൗഹൃദ വാച മാധുര്യ എന്നാൽ ഭാര്യ എപ്പോഴും ഭർത്താവിന്റെ നന്മ ആഗ്രഹിക്കുന്നവളും അവനോട് മാധുര്യത്തോടെ സംസാരിക്കുന്നവളുമായിരിക്കണമെന്ന് സാരം. ഒരു വ്യക്തി അവന്റെ ഭവനത്തിന് പുറത്ത് നിരവധി ഭൗതിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മിക്കവാറും സംഘർഷത്തിലായിരിക്കും. അതിനാൽ ഭവനാന്തരീക്ഷത്തിൽ സംഘർഷമുക്തനാകും വിധം ഭാര്യ അവനെ മധുരതരമായി പരിചരിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാത്വീ പതിബിംഗിത കോപിത നിത്യം പര്യചരത് പ്രീത്യാ ഭവാനീവാ ഭവം പ്രഭു. വിവർത്തനം. മൈത്രേയൻ തുടർന്നു. മാതാപിതാക്കളുടെ വേർപാടിന് ശേഷം ഭർത്താവിന്റെ ഹിതങ്ങൾ ഗ്രഹിക്കാൻ കഴിവുള്ള നിഷ്കളങ്കയായ ദേവഹൂതി അത്യന്തം ഭക്തിപൂർവം മുനിയെ നിരന്തരം പരിചരിച്ചു. ഭഗവാൻ ശിവനെ പാർവതി ദേവി സേവിക്കുന്നത് പോലെ. ഹരേ കൃഷ്ണ. ഞാൻ പ്രഭുവിനോട് ചോദിച്ചു,
ഇത് മനഃപൂർവ്വം എനിക്ക് തന്ന ശ്ലോകാണ്. കാരണം ഭാര്യമാരെ പറ്റിയും ഭർത്താക്കന്മാരെ കുറിച്ചും പറയുന്നതിന് എന്താ ഭാര്യ ഭർത്താവിനെ എങ്ങനെ പരിചരിക്കണം എന്നൊക്കെ. അപ്പം എന്റെ പ്രഭു പറഞ്ഞു ഞാൻ ശ്ലോകം എന്താണെന്ന് പോലും നോക്കിയില്ല, നാളെ എനിക്ക് കുറച്ച് തിരക്കുണ്ട് അതുകൊണ്ട് എനിക്ക് തന്നതാന്ന് പറഞ്ഞു. അപ്പം വൈഷ്ണവാനാം യഥാശംഭോ, ഭാഗവതത്തിൽ 12ാം സ്കന്ധത്തിൽ ഒരു ശ്ലോകമുണ്ട്. നിമ്നഗാനം യഥാ ഗംഗാ ദേവാനാം അച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭോ പുരാണാർക്കു അതുനോദിത. നിമ്നഗാനം യഥാ ഗംഗ എന്ന് പറഞ്ഞാൽ പുഴകളിൽ വെച്ച് ഏറ്റവും പ്രധാനം ഗംഗയാണ്. എന്തുകൊണ്ടാ ഗംഗാദേവിക്ക് ഇത്രയും പ്രാധാന്യം? നദികളിൽ വെച്ചിട്ട് എന്തുകൊണ്ടാ ഗംഗാദേവി ഇത്രയും ഉത്തമ? ആർക്കറിയാം? ഭഗവാന്റെ നഖം കൊണ്ടുണ്ടായതാണ്. ഭഗവാന്റെ പാദത്തില്. ഏത് ഭഗവാൻ ഏത് അവതാരത്തില്? വാമനാവതാരം. വെരി ഗുഡ്. അപ്പൊ വാമനാവതാരം അല്ലെ. അപ്പം വാമനദേവൻ കേശവധൃത വാമന രൂപ ശൂകര രൂപ അല്ലെ, ശൂകരായിട്ട് വന്നിട്ട്, അതായത് പന്നിയുടെ രൂപത്തിൽ വാമന രൂപത്തിൽ, കേശവധൃത വാമന രൂപ. സോ വാമനരായിട്ട് വന്നപ്പം ബലി മഹാരാജിനോട് അല്ലെ 3 അടി മണ്ണ് ചോദിക്കുകയും ആ സമയത്ത് ഒരു വളരെ വലുതായി മഹിമാശക്തി എന്ന് പറയും, മഹിമാസിദ്ധി, ഭഗവാൻ വലുതിനേക്കാളും വലിയതായി. അത് കഴിഞ്ഞിട്ട് ഒരു അടി ഫുള്ള് എന്താ പറയാ ഭൂമി അളന്നെടുത്തു. 2ാമത്തെ അടി ആകാശം. അപ്പൊ 2ാമത്തെ അടി അളക്കുമ്പോൾ എന്തായി? പാദം ഈ ഭൗതിക പ്രപഞ്ചമെല്ലാം തുളച്ച് ഏറ്റവും ഉയർന്ന ഘട്ടത്തിൽ, അതായത് ബ്രഹ്മലോകത്ത് വരെ എത്തി. അപ്പൊ ബ്രഹ്മദേവൻ അത് കണ്ടു. ഭഗവാന്റെ പാദത്തില്, അതായത് ഭഗവാന്റെ നഖം അത്രയും തേജസ് ഉണ്ടായിരുന്നു അല്ലെ, 1000 സൂര്യ ഉദിച്ച പോലെ. അപ്പൊ അത് കണ്ടപ്പോ ബ്രഹ്മദേവന് അതിശയമായി, ഇതെന്താ, ഇത് ഭഗവാനാണ്. എന്നിട്ട് അങ്ങനെ കമണ്ടിൽ കുറച്ച് വെള്ളം എടുത്ത് അവിടെ അഭിഷേകം ചെയ്തു. അപ്പൊ ആ പാദത്തിൽ തട്ടി വന്ന വെള്ളമാണ് ഗംഗാജലമായി വരുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ പാദത്തിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് എന്താ പറയാ ഗംഗാദേവിക്ക് ഇത്രയും പ്രാധാന്യം. വേറെന്താ ഒരു കാരണം? അതൊരു കാരണം. പിന്നെ വേറെന്തായിരിക്കണം കാരണം ഗംഗാദേവിയുടെ പ്രാധാന്യം? ആരുടെ ശിരസിലാണ് ഗംഗാദേവി വിശ്രമിക്കുന്നത്? ശിവന്റെ. ഭഗവാൻ ശിവൻ അല്ലെ. അപ്പൊ അതായത് വൈഷ്ണവാനാം യഥാശംഭുവായ ഭഗവാൻ ശിവൻ. പിന്നെ പറയുന്നത് ആ പാദം ഉയർന്നപ്പോ അവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു തുളയുണ്ടാവുകയും അതിലൂടെ വിരാജ നദി, അതായത് എന്താ പറയാ സ്വർഗലോകമല്ല അതീന്ദ്രിയമായ, അതായത് ഗോലോക വൃന്ദ, അവിടേക്ക് ഉള്ള ആ സ്പിരിച്വൽ വേൾഡിലുള്ള നദിയായിട്ട് തന്നെ വന്നു എന്ന് പറഞ്ഞു ഗംഗാദേവി. പിന്നെ ഭഗവാൻ ശിവൻ അല്ലെ, ശിവന്റെ ശിരസിൽ അവിടെ വിശ്രമിക്കുക. അപ്പം നിമ്നഗാനം യഥാ ഗംഗ, ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരും. അപ്പൊ നമുക്ക് ഗംഗയില് അദ്വൈതാചാര്യർ കൂടെ തുളസിയും ഗംഗാജലം അർപ്പിച്ചിട്ടാണ് ശാലഗ്രാം ശിലയിൽ അർപ്പിച്ചതുകൊണ്ടാ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാൻ അവതരിച്ചത്. അപ്പൊ നമുക്ക് ഗംഗാ ജലം വീട്ടിലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒരു കപ്പിലെടുത്തിട്ട് അവിടെ ആചമനം ചെയ്താലും മതി. ഓം ഗംഗയിച്ച് ചെയ്യുക, യമുനയിച്ച് ചെയ്യുക, ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജല ഇസ്മിൻ സന്നിധിം കുരു, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നദികളെയും നമ്മൾ ആവാഹിച്ച പോലെയാവും. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് അതിനെ കൊണ്ട് ആചമനം ചെയ്യാം. പിന്നെ നമ്മൾ ഭഗവാന് ഭോഗം ഓഫർ ചെയ്യുമ്പോൾ, നിവേദ്യം ഓഫർ ചെയ്യുമ്പോൾ അവിടെ കൂടെ ശുദ്ധീകരിക്കാം. നമ്മൾ ശുദ്ധിയോടെയാണ് അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും അശുദ്ധമാവണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ആ ജലം, അത് നമ്മുടെ ആചമന വെള്ളം വേറെയും തിലകത്തിന്റെ കൂടെ വേറെയും ഭഗവാന് വേറെ തന്നെ ഒരു ആചമനം, അതായത് എന്താ പറയാ നിവേദ്യം ഓഫർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഭഗവാൻ നമ്മൾ മന്ത്രം ചൊല്ലുമല്ലോ, ആ സമയത്ത് ആ ആചമന വെള്ളം കൊണ്ട് ഭഗവാന്റെ മുഖവും കൈയും ഒക്കെ കഴുകുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കണം എന്നാ. എന്നിട്ട് നമ്മൾ ആ കുറച്ച് ആചമന വെള്ളം നമ്മുടെ നിവേദ്യത്തിലും കുടയണം. അപ്പം അത് ഗംഗാജലം കുടഞ്ഞ പോലെ. അപ്പം ഗംഗ നിമ്നഗാനം യഥാ ഗംഗ ദേവാനാം അച്യുതോ യഥ, എല്ലാ ദേവന്മാരല്ലേ, 33 കോടി ദേവന്മാർ. അപ്പൊ അതിൽ ഏറ്റവും ഉയർന്നത് ഭഗവാനായിട്ടത് അച്യുതൻ ഭഗവാൻ. അപ്പം എന്തുകൊണ്ടാ കൃഷ്ണനെ അച്യുതൻ എന്ന് വിളിക്കുന്നത്? അച്യുതൻ ചുതിയില്ലാത്തവൻ. എന്തുകൊണ്ടാ? തെറ്റുപറ്റാത്തവൻ. തെറ്റുപറ്റാറില്ല. പിന്നെ വേറൊന്നും വീഴ്ചയില്ലാന്ന് ഉദ്ദേശിക്കുന്നത് എവിടുന്നാ ഭഗവാൻ? വീഴ്ച എന്താ ഉദ്ദേശിക്കുന്നത്? വീഴ്ചയില്ലാത്തവൻ അച്യുതൻ. സേനയോറുപയോർ മധ്യേരഥം സ്ഥാപയമേ അച്യുത. എന്തുകൊണ്ട് അച്യുതൻ എന്ന് വിളിച്ചത്? അവിടെ അർജുനൻ എന്തുകൊണ്ട് അച്യുതൻ എന്ന് വിളിച്ചത്? രഥം സ്ഥാപയമോ കേശവ, രഥ സ്ഥാപയോ മാധവ, അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. എന്തുകൊണ്ട് അച്യുതൻ ആ ഒരു ശ്ലോകത്തില് പ്രത്യേകിച്ച് അച്യുതൻ എന്നുള്ള വാക്ക് എന്തുകൊണ്ടാണ് ഉപയോഗിച്ചത്? ഇതൊക്കെ ഭക്തിശാസ്ത്രം പഠിക്കുന്ന ഭഗവാന്റെ പൊസിഷനിൽ ഒരു വ്യത്യാസവും വരുന്നില്ല.
ഭഗവാൻ എന്ത് ചെയ്താലും ഭഗവാന്റെ പൊസിഷനിലെ വ്യത്യാസം വരുന്നില്ല. അതായത് ഭഗവാൻ ഒരു സാരഥിയായിട്ട് അവിടെ വന്നു, ഒരു ഡ്രൈവറായിട്ട് വന്നാലും ആ ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി ആ ഒരു പൊസിഷനിൽ നിന്ന്, ആ ഒരു പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് ഭഗവാൻ വീഴുന്നില്ല. ഇപ്പൊ നിങ്ങളെ വീട്ടിൽ കുറച്ച് ഫ്രണ്ട്സ് വന്ന് നിങ്ങൾ അവരെ കറങ്ങാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അവര് പിന്നിൽ ഇരിക്കുന്നുണ്ട്, അതിന്റെ അർത്ഥം നിങ്ങൾ ഡ്രൈവറായി എന്നാണോ? അല്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന് വേണ്ടിയിട്ട്, പ്രിയപ്പെട്ട ഭക്തനും ശിഷ്യനുമായ, അതായത് സുഹൃത്തായ അർജുനന് വേണ്ടി സാരഥി ആയാൽ പോലും ഭഗവാൻ ആ പരമദിവ്യോത്തമ പുരുഷൻ എന്ന സ്ഥാനത്ത് നിന്ന് വീഴുന്നില്ല. അതുകൊണ്ട് അച്യുതൻ എന്നുള്ള പേര് വന്നത്. പിന്നെ ഭഗവാൻ അതീന്ദ്രിയമായ ലോകത്ത് നിന്ന് വീണതാണോ നമ്മൾ വീണത് പോലെ? അല്ല, ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്തത്, അല്ലെ? അതുകൊണ്ട് അച്യുതൻ വിളിച്ചു. അപ്പൊ നിമ്നഗാനം യഥാ ഗംഗ ദേവാനാം അച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭോ. സോ എല്ലാ വൈഷ്ണവന്മാരിൽ ഏറ്റവും ഉയർന്നതാരാ? പരമശിവൻ. ഓക്കെ, ശിവൻ. എന്തുകൊണ്ടാ? എപ്പോഴും പഞ്ചമുഖ ശിവ പോലെ, രാമ രാമ ഹരേ ഹരേ, ചതുർമുഖ ബ്രഹ്മ പോലെ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. പഞ്ചമുഖ ശിവ. അപ്പൊ ശിവദേവന് 5 മുഖാണ്, പഞ്ചമുഖം. ആ പഞ്ചമുഖം കൊണ്ട് എന്താ ചൊല്ലുന്നത്? പോലെ രാമ രാമ ഹരേ ഹരേ, എപ്പോഴും രാമ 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 എന്ന് ജപിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചതുർമുഖ ബ്രഹ്മാവിന് 4 മുഖം, അല്ലെ? ചതുർമുഖ, ഓരോ മുഖത്തു നിന്നും ഓരോ വാക്ക് വന്നതാണ് നാരായണ എന്ന് പറയുന്നത്. അപ്പം ബ്രഹ്മാവും കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭഗവാൻ ശിവൻ പോലും ആരെയാ പ്രാർത്ഥിക്കുന്നത്? രുദ്രഗീതത്തിൽ നമുക്ക് കേൾക്കാം, അല്ലെ? ഭഗവാൻ കൃഷ്ണനെ അല്ലെ ആരാധിക്കുന്നു. അപ്പം എത്ര പേര് ഇവിടെ തിങ്കളാഴ്ച വ്രതം എടുത്തിട്ടുണ്ട്? കൈ ഉയർത്താം, നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ ചെറുപ്പത്തില്. ഡിജിറ്റൽ കൈ ഉയർത്തിയാൽ മതി. വത്സല മാതാജി, സുവർണപ്രഭ മാതാജി. പിന്നീട് ഓർക്കം വിചാരിക്കും, ഇങ്ങനെ ഒരാളെ കിട്ടാനാണോ ഞാൻ തിങ്കളാഴ്ച വ്രതം എടുത്തിരുന്നത്, അല്ലെ? പക്ഷെ ആദ്യമൊക്കെ എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും, അല്ലെ? ഞാനും എടുത്തിട്ടുണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ. പിന്നെ കൃഷ്ണാവത്തിൽ വന്നപ്പോ വിചാരിച്ച മതി. അപ്പം കാർത്യായനി വ്രതം ഓക്കെ, ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. അപ്പൊ കാർത്യായനി വ്രതം പോലും ഗോപിമാരെടുക്കുന്നത്. ഗോപിമാര് കാർത്യായന വ്രതം എടുത്തിട്ട് ഭഗവാൻ ശിവനെ പ്രാർത്ഥിക്കും. എന്തിനു വേണ്ടിയിട്ടാ? അല്ലെ, കാർത്യായനി ദേവീനെയും കൂടി പ്രാർത്ഥിക്കും, ഭവാനി, അല്ലെ? അപ്പം പാർവതി ദേവിയുടെ വേറൊരു പേരാണ് ഭവാനി. അപ്പം അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ശിവദേവനെ നോക്കുമ്പോ എന്താ, ഒരു വീട് പോലും ഇല്ല, അല്ലെ? തണുത്ത് വരച്ച് നല്ലൊരു വസ്ത്രം ഉണ്ടോ? ഇല്ല. നല്ല വസ്ത്രമില്ല, ശരീരം മുഴുവൻ എന്താ പറയാ ഭസ്മൊക്കെ പൂശിയിട്ട്, അങ്ങനെ എന്താ പറയാ, ഭൗതികമായിട്ട് ഒരു അറ്റാച്ച്മെന്റും ഒരു അടുപ്പവും ഇല്ലാത്ത ഒരു വ്യക്തി. അപ്പം അങ്ങനെയുള്ള ഒരാളെയാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, ഭക്തനാണ്, അല്ലെ? ശുദ്ധ ഭക്തൻ, വൈഷ്ണവാനാം യഥാ ശംഭു. അപ്പം ഒരു ദിവസം പാർവതി ദേവി നോക്കിയപ്പം ശിവദേവന് മൊത്തം എന്താ പറയാ അസ്ഥികൂടം കൊണ്ടുള്ള മാല. അപ്പൊ പാർവതി ദേവി ചോദിച്ചു, ഇതാരാ ഈ അസ്ഥികൂടം? ഇതൊക്കെ ആരാ? ഇതൊക്കെ ഭവതിയുടെ കഴിഞ്ഞ ജന്മത്തിലുള്ളത്. അതായത് ഒരുപാട് ജന്മമായിട്ട് വന്നല്ലോ പാർവതി ദേവി. അങ്ങനെ കഴിഞ്ഞ ജന്മ സതി ആയി വന്നു, പിന്നെ പാർവതിയായി. അപ്പൊ അതൊക്കെ ആ ഒരു ഇതാണെന്ന് പറയും, തലയോട്ടിയാണ്. അപ്പം പാർവതി ദേവി ചോദിച്ചു, അപ്പൊ എനിക്ക് പുനർജന്മം ഉണ്ടായിക്കൊണ്ടിരുന്നു. പുനർജന്മം അല്ല, ഒരു എന്താ പറയാ ലീലക്ക് വേണ്ടിയിട്ട് അങ്ങനെ അവതരിച്ചു എന്ന് മാത്രം പാർവതി ദേവി. അപ്പം അങ്ങക്ക് മരണമില്ലേ? അങ്ങക്ക് എന്താ ഇത് സംഭവിക്കാത്ത? പറഞ്ഞില്ല, ഞാൻ എപ്പോഴും രാമന്റെ നാമം ജപിക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ രാമനവമിയാ വരുന്നത്, അല്ലെ? 17-ാം തീയതി വൈകുന്നേരം വരെ ഫാസ്റ്റിംഗ് ഉണ്ട്. അപ്പം ശ്രീരാമചന്ദ്രമൂർത്തി എന്താ മര്യാദ പുരുഷോത്തമനാണ്, ഉത്തമ പുരുഷോത്തമൻ. അപ്പം ശ്രീരാമചന്ദ്രമൂർത്തിയെ എപ്പോഴും ധ്യാനിക്കുമായിരുന്നു ലോർഡ് ശിവ. അപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ പ്രഭുപാദ് കൊടുക്കുന്നത്, പാർവതി ദേവി എങ്ങനെയാണോ ഭഗവാൻ ശിവനെ ആരാധിച്ചത്, അതുപോലെ ദേവഹൂതി കർദമ മുനിയെ ആരാധിച്ചത്. അതായത് രണ്ട് വിധത്തില് ചെയ്യാം. അതായത് ഭർത്താവിന്റെ എന്താ പറയാ വാണി, ഭർത്താവ് പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുന്നതും, പിന്നെ ഭർത്താവിനെ പരിചരിക്കുന്നതും. പിന്നെ ഇതിന്റെ അവസാനമായിട്ട് പ്രഭുപാദർ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു, ഭർത്താവ് വൈഷ്ണവനാണെങ്കിൽ അവനെ ശുശ്രൂഷിക്കുവാൻ കടപ്പെട്ടവളും അവന്റെ ആശ്രിതമായ ഭാര്യ ഭക്തിത സേവനത്തിൽ സ്വാഭാവികമായും അവന്റെ പങ്കാളിയാകും. അതായത് ഭർത്താവ് ചെയ്യുന്ന പുണ്യമൊക്കെ ഭാര്യയ്ക്ക് ലഭിക്കുന്ന. അപ്പൊ ഭർത്താവ് കൃഷ്ണാപത്തിൽ കൊണ്ടുവരുന്നത് ഭാര്യയുടെ കടമയാണ്. എന്ന് വെച്ചാൽ അവരെ നിർബന്ധിച്ച് കൊണ്ടുവരലല്ല, എങ്ങനെയെങ്കിലും അവരുടെ എന്താ പറയാ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവം ഭഗവാനെ നിവേദിക്കുക, എന്നിട്ട് അവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മധുരം എന്തെങ്കിലും എപ്പോഴും എല്ലാ ദിവസവും അവരെ അറിയാണ്ട്, ഒരു ഭാര്യ അങ്ങനെ ചെയ്തു, അവരെ അറിയാണ്ട് ഭഗവാനെ ഓഫർ ചെയ്ത വെള്ളം ഭർത്താവ് കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ആക്കും, അല്ലെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ സാലഡ് എന്തെങ്കിലും
പച്ചക്കറികൾ, എന്തെങ്കിലും ഒരു സ്വീറ്റ് ഡിഷ്, ഭർത്താവിന് ഇഷ്ടമുൾപ്പെട്ടത് വിഭവം ഭഗവാൻ ഉണ്ടാക്കി ഓഫർ ചെയ്തിട്ട് അത് കൊടുക്കുക. അപ്പൊ ഡെയിലി എന്താ പറയാ പ്രസാദം കഴിച്ച് പിന്നെ എല്ലാ ദിവസവും ഒരു മാല ഭർത്താവ് കൃഷ്ണാവബോധത്തിൽ അല്ലെങ്കിൽ ഒരു മാല ഭർത്താവിന് വേണ്ടി, നിങ്ങളുടെ 16 മാല നിങ്ങൾ എത്രയാണോ മാല ജപിക്കുന്നത് അതിന് കഴിഞ്ഞിട്ടാകുമ്പോ ഒരു മാല എക്സ്ട്രാ ഭർത്താവിന് വേണ്ടി ജപിക്കുക. അതാണ് ശരിയായ, അങ്ങനെയാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. അപ്പൊ മെല്ലെ മെല്ലെ ഭഗവാൻ എന്ത് ചെയ്യും, നിങ്ങൾ അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ, ഭഗവാനെ എന്റെ ഭർത്താവും കൂടി കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും അല്ലെ, രണ്ടുപേരും ഒരുമിച്ച് എണീക്കും. ഒരാൾക്ക് എണീക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റാള് എണീപ്പിക്കും. എന്നിട്ട് രണ്ടാളും ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിച്ച് ജപിക്കാൻ തുടങ്ങും. പിന്നെ ഒരുമിച്ച് ഭാഗവതം വായിക്കും, അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യും. ഒരുമിച്ച് വൃന്ദാവനം, മധുര പോലുള്ള ധാമങ്ങളിൽ പോകാം. പിന്നെ ദീക്ഷ എടുക്കാൻ വളരെ എളുപ്പമാണ് അല്ലെ. അപ്പം ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു മാല. ഈ ജന്മം ഭർത്താവിന് ചായ കാപ്പി ഒഴിവാക്കാൻ പറ്റുന്നില്ല, നോൺ വെജ് ഒഴിവാക്കാൻ പറ്റുന്നില്ല, കുഴപ്പമില്ല. അടുത്ത ജന്മം അദ്ദേഹത്തെ ആ ഒരു ആത്മാവിനെ ഭക്തനാവാൻ കഴിയല്ലോ നിങ്ങൾ കാരണം. അപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജപിക്കാം, ഭർത്താവിന് വേണ്ടി ജപിക്കാം. അപ്പൊ അതാണ് ഒരു ഭാര്യ ശരിക്കും ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഭവാനി ഭർത്ര എന്ന് ആരോ ഒരു പ്രാവശ്യം അങ്ങനെ പറഞ്ഞില്ലേ, ആരാന്നറിയോ? ചൈതന്യ മഹാപ്രഭുവിനോട് ഭവാനി ഭർത്ത ആരാ പറഞ്ഞത്? ആർക്കറിയാം? ചൈതന്യ മഹാപ്രഭു ഒരു വ്യക്തിയെ കാണുകയും ആ വ്യക്തി ഗംഗാദേവിയെ കുറിച്ച് പറയുമ്പോൾ ഭവാനി ഭർത്ത എന്ന് പറഞ്ഞു. അപ്പം ചൈതന്യ മഹാപ്രഭു പറഞ്ഞു അത് തെറ്റാണ്, ഭവാനി ഭർത്ത എന്ന് പറയാൻ പാടില്ല. ആരെയായിരുന്നു ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിതായിട്ട് ഗംഗയുടെ തീരത്ത് വെച്ച് പരാജയപ്പെടുത്തിയത്? ആർക്കും അറിയില്ല? ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ പേരിന്റെ പിന്നിൽ ഒരു പണ്ഡിത് എന്നുള്ള പേരുണ്ട്. അല്ല, കശ്മീരി, സോറി, കേശവ് കശ്മീരി. അപ്പം നിമായി പണ്ഡിറ്റ്, ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിതായിട്ട് ന്യായ ഫിലോസഫി ഭയങ്കര ദിഗ്വിജയ് പണ്ഡിറ്റ് എന്നും പറയും, കേശവ കശ്മീർ എന്ന് പറയും. അപ്പൊ എല്ലാ എല്ലാ ദിക്കിലും വിജയിച്ച ഒരു വ്യക്തി. അദ്ദേഹം വന്നിട്ട് ഗംഗാദേവിയെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പം 100 ശ്ലോകങ്ങൾ ചൊല്ലി വേഗം ഫാസ്റ്റ് ആയിട്ട്. ആ സമയത്ത് 66-ാമത്തെ ശ്ലോകം തെറ്റാണെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പൊ നിമായി പണ്ഡിറ്റ്, അപ്പൊ കേശവ കശ്മീരി അതിശയായി. കാരണം ഇതുവരെ ആരും അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിട്ടില്ല. ഇതൊരു ചെറിയ ബാലൻ എങ്ങനെയാണ് ആ തെറ്റ് കണ്ടുപിടിച്ചത്? തെറ്റെന്തായിരുന്നു വെച്ചാൽ ഭവാനി ഭർത്ത എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചു. ഭവാനി എന്ന് പറഞ്ഞാൽ ഭവയുടെ പത്നി, അതായത് ശിവദേവന്റെ പത്നി. അപ്പൊ ഭവാനി ഭർത്ത എന്ന് പറയുമ്പോൾ ശിവദേവന്റെ പത്നിയുടെ ഭർത്താവ്, അതായത് പാർവതി ദേവിക്ക് ഇന്നൊരു ഭർത്താവ് ഉള്ളത് പോലെയാണ് അതിന്റെ അർത്ഥം വന്നത്. അപ്പൊ അത് തെറ്റാണ്. ഭവാനി ഭർത്ത എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പം ഭവാനി എന്ന് പറഞ്ഞാൽ തന്നെ ശിവദേവന്റെ ഭാര്യ എന്നാണ് അർത്ഥം. ശിവദേവന്റെ ഭാര്യയുടെ ഭർത്താവ് എന്ന് ഉള്ളൊരു ഇത് വാക്ക് വന്ന്. അപ്പൊ അവിടെ ചൈതന്യ മഹാപ്രഭു കേശവ കശ്മീരിയെ പരാജയപ്പെടുത്തുകയും കേശവ കശ്മീരി അതിശയപ്പെട്ടു പോയി. എന്നിട്ട് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അപ്പൊ ആ ദിവസം രാത്രി കേശവ കശ്മീരി ദിഗ്വിജയ് പണ്ഡിത്തിന് ഉറക്കം വന്നില്ല. കാരണം ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരാൾ പരാജയപ്പെടുത്തുന്നത്. അപ്പൊ സരസ്വതി ദേവിയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത്, എന്നെ എന്തിനാ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയത്? അപ്പൊ സരസ്വതി ദേവി വന്നിട്ട് എന്താ പറഞ്ഞത്? എനിക്ക് അദ്ദേഹത്തെ മുമ്പില് ഒന്നും പറയാൻ കഴിയില്ല, കാരണം അദ്ദേഹത്തിന്റെ ദാസിയാണ് ഞാൻ. സ്വയം ഭഗവാൻ കൃഷ്ണനാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അങ്ങയുടെ മുമ്പിലുള്ളത്. അതിനാൽ എനിക്ക് അങ്ങയുടെ വാക്ക് നാവിൽ വിളയാടാൻ പറ്റില്ല, കാരണം എന്റെ പ്രഭുവാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം പിറ്റേ ദിവസം കേശവ കശ്മീരി വന്നു ചൈതന്യ മഹാപ്രഭുവിനോട് സറണ്ടറായി, അവിടെ ക്ഷമ ചോദിച്ചു. അപ്പം അതാണ് ആ ഒരു കഥ. അപ്പൊ ഭവാനി ഭർത്ത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കർദമ മുനി ശിവദേവനോട് എന്തുകൊണ്ടാ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? കർദമ മുനിക്കും ഒന്നും ഉണ്ടായില്ല, എല്ലാം ഡിറ്റാച്ച്ഡ് ആയിരുന്നു അല്ലെ, ഒരു ടൈപ്പ് ഓഫ് അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ടില്ല. അപ്പം സ്വയംഭുവ മനുവിടെ പുത്രിയായ ദേവഹൂതി അത്രയും സൗഭാഗ്യത്തിലാണ് ജീവിച്ചത്. പക്ഷെ ഭർത്താവിന്റെ വീട്ടിൽ പോയപ്പോഴേക്കും അവിടെ ഒന്നുമില്ല. പക്ഷെ എന്നിട്ട് കൂടെ ഒരു പരാതിയും ഇല്ലാതെ. പിന്നെ അവിടെ എന്താ പറയുന്നത്? ഭർത്താവിന്റെ പേര് വിളിച്ച് പറയാൻ പാടില്ല എന്നും പ്രഭുപാദർ പറയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയില്ല. രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഓ വിതുര, ദേവഹൂതി ഇന്ദ്രിയ സംയമനത്തോടെ വളരെ ബഹുമാനപൂർവ്വം ദൃഢമൈത്രിയിലും സ്നേഹത്തിലും മധുരവാചനങ്ങൾ ഭക്ഷിച്ചും അവളുടെ ഭർത്താവിനെ ശുശ്രൂഷിച്ചു. അപ്പൊ ശുശ്രൂഷത. അപ്പം ഒരു ഉദാഹരണം, ഏതെങ്കിലും ഉദാഹരണം എനിക്കെങ്ങനെ അറിയോ? ഭാര്യ ഭർത്താക്കന്മാരുടെ നല്ലൊരു ഉദാഹരണം ഭക്തന്മാരായിട്ട് ശാസ്ത്രങ്ങളിൽ നിന്നോ ഇവിടെ നിങ്ങൾ കേട്ടിട്ട് നന്നായിട്ട് സേവനം ചെയ്ത് ഭഗവാന്റെ സേവ ചെയ്ത ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ച്. ഓക്കെ, പത്മാവതിയും പിന്നെ ആരാ ഭർത്താവ്? പത്മാവതിയുടെ ഭർത്താവ് ആരാ? ജയദേവ ഗോസ്വാമി അല്ലെ. അപ്പൊ നമ്മുടെ അഷ്ടപതി അല്ലെങ്കിൽ എന്താ പറയാ ഗീതാ ഗോവിന്ദം എഴുതിയ അല്ലെങ്കിൽ ദശാവതാര സ്തോത്രം എഴുതിയ
ജയദേവ ഗോസ്വാമി പത്മാവതി. അപ്പൊ പത്മാവതിക്ക് എന്തുകൊണ്ട് ആ പേര് വന്നതെന്ന് വെച്ചാൽ പത്മാവതിയുടെ അച്ഛനമ്മമാർക്ക് മക്കൾ ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ ജഗന്നാഥ് പുരിയിൽ പോയി പത്മം, അതായത് താമര ഭഗവാൻ ഓഫർ ചെയ്ത് ഒരു പത്മവേഷം എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാന്. ശയനാരതിന്റെ സമയാവുമ്പോൾ ഭഗവാനെ താമരമാല കൊണ്ട് ഒരു മാലയൊക്കെ ചാർത്തും, പത്മവേഷം എന്ന് പറയും. അപ്പൊ ആ ഭഗവാന് താമര ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ താമര അർപ്പിച്ചു. എന്നിട്ട് ആ അച്ഛൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ ഈ ഒരു പേര് വെക്കാമെന്ന്. അങ്ങനെ പത്മാവതി എന്നുള്ള പേര് വെച്ചു. പക്ഷെ അവിടെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യും, 18 വയസ്സാകുമ്പോൾ അവളെ ഞാൻ ദാസിയായിട്ട് ഇവിടെ കൊണ്ടുവരാം, അല്ലെങ്കിൽ അവളെ ഈ അമ്പലത്തിൽ സേവ ചെയ്ത് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പൊ ആ കാലത്തൊക്കെ ദാസിമാരുണ്ടാവും. അവരാണ് ഭഗവാനെ ശയനാരതിന്റെ സമയത്ത് ഉറക്കണമെങ്കിൽ ഗീതാഗോവിന്ദം അവിടെ പാടണം. അപ്പൊ ഗീതാഗോവിന്ദം ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. പാടാണ് അഷ്ടപതിയായിട്ടൊക്കെ പാടുന്നത് അമ്പലങ്ങളിൽ. അപ്പൊ അങ്ങനെയാണ് പത്മാവതി. അപ്പം നിങ്ങൾക്ക് അറിയാം കഥ അല്ലെ, ജയദേവ ഗോസ്വാമി ബ്രഹ്മചാരി ആവാൻ ആഗ്രഹിക്കുകയും പിന്നെ അവിടെ പോയിട്ട് ഒരു ദിവസം പത്മാവതിക്ക് 18 വയസ്സാകുമ്പോൾ അച്ഛൻ അവിടെ കൊണ്ടാക്കി. പക്ഷെ ജഗന്നാഥ് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, നിന്റെ അടുത്തൊരു വ്യക്തി നിൽക്കുന്നുണ്ട്, അതായത് ജയദേവ ഗോസ്വാമിക്ക് നിന്റെ മകളെ കൊടുക്കണം എന്ന്. ജയദേവ ഗോസ്വാമിക്ക് തീരെ താല്പര്യമില്ല. ജയദേവ ഗോസ്വാമി ഒരു ദിവസം രാത്രി ഉറങ്ങുമ്പം പത്മാവതി അറിയാണ്ട് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ ഭഗവാൻ അവിടെ ഉറക്കിക്കെടുത്തി. എന്നിട്ട് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, എന്റെ ആഗ്രഹമാണ് നീ പത്മാവതിയെ സ്വീകരിക്കണം എന്നുള്ളത്. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, എന്തിനാ, ഒരുമിച്ച് ഭഗവാന്റെ സേവ ചെയ്യാൻ. അപ്പം ചില ഫ്രണ്ട്സ് എന്റെ അടുത്ത് പറയും, ഞാൻ കല്യാണമേ കഴിക്കില്ല. എന്തുകൊണ്ടാ? ഞാൻ വീട്ടിൽ എപ്പോഴും പ്രശ്നം കാണുന്നു, എന്റെ ഫ്രണ്ട്സ് ഒക്കെ എല്ലാവർക്കും പ്രശ്നം, ചുറ്റും നോക്കുമ്പോ വേർപിരിയല് എല്ലാ പ്രശ്നക്കാർ, അതുകൊണ്ട് ഞാൻ കല്യാണമേ കഴിക്കുന്നില്ല. പിന്നെ പറയും, കുറച്ച് സ്ത്രീകൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കും സ്വന്തം കാലിൽ നിൽക്കാം, നമുക്ക് അങ്ങനെ ഒരു പുരുഷനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇന്നത്തെ പല പെൺകുട്ടികളും അങ്ങനെയാ അല്ലെ, ഒരുപാട് വയസ്സാവുന്നത് വരെ കല്യാണം കഴിക്കില്ല, കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞു നടക്കും. പക്ഷെ സ്ത്രീക്ക് എപ്പോഴും സംരക്ഷണം ആവശ്യമാണ്. ചെറുപ്പത്തിൽ അവള് അച്ഛന്റെ സംരക്ഷണത്തിലും, കുറച്ചുകൂടെ വലുതാകുമ്പം ജ്യേഷ്ഠാനുജന്മാരുടെ സംരക്ഷണം, പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ്, അത് കഴിഞ്ഞാൽ ആൺകുട്ടികൾ അല്ലെ മക്കളുടെ സംരക്ഷണത്തിലാണ്. കാരണം ഇന്നത്തെ ലോകം അങ്ങനെയാണ്. ഇപ്പൊ ഒരു 12 മണിക്ക് ഒരു സ്ത്രീക്ക് ധൈര്യത്തോടെ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഈ ലോകം എവിടെയെങ്കിലും റൂട്ടിൽ നടന്ന് ഇറങ്ങാൻ പറ്റുമോ? ഇല്ല. കാരണം അത്രയും അപകടങ്ങളുണ്ട് അല്ലെ, നമുക്കറിയാം. അത്രയും ലോകം അധപതിച്ചു കഴിഞ്ഞു. അപ്പൊ സ്ത്രീ അബലയാണെന്നല്ല, അങ്ങനെ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയല്ല. ദുരുപയോഗപ്പെടും. കാരണം ദുരുപയോഗപ്പെടുത്താൻ ആൾക്കാരുണ്ട് അവിടെ മുതലെടുക്കാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീ സംരക്ഷണത്തിന് ഉണ്ടാവണം എന്ന് പറയുന്നത്. അപ്പം ദേവഹൂതിയെ ശരിയായ ഒരു ഭർത്താവിനെ ഏൽപ്പിച്ചു. അപ്പം ഇവിടെ പാർവതി ദേവി കൂടെ അല്ലെ എല്ലാം സഹിച്ചു അവിടെ. അപ്പൊ ഒരാള് ഒരു ചോദ്യം ചോദിച്ചു, ശിവദേവനെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഭയങ്കര സ്വത്തുക്കളും ഒരുപാട് എന്താ പറയാ ഐശ്വര്യങ്ങൾ ഉണ്ടല്ലോ, പക്ഷെ കൃഷ്ണനെ അല്ലെ വിഷ്ണുവിനെ ആരാധിക്കുന്നവരെ അകിഞ്ചന വിത്തായ നമോ അകിഞ്ചന വിത്തായ നിർവൃത്ത ഗുണവൃത്തി ആത്മാരാമായ ശാന്തായ കൈവല്യ പതയേ നമഃ. കുന്തി മഹാറാണി 1-ാം സ്കന്ധം 8-ാം അധ്യായത്തിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. അകിഞ്ചന വിത്തായ ഭഗവാൻ അകിഞ്ചനന്മാരുടെ സ്വത്താണ്, അതായത് ഭൗതികമായിട്ട് ഒന്നും ഇല്ലാത്ത ആൾക്കാര്. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു വ്യത്യാസം ഭഗവാൻ തരുന്നത്? അതായത് കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നവരുടെ സ്വത്തൊക്കെ എന്താ പറയാ പാപ്പരാക്കുകയും അതായത് എന്താ പറയാ ദാരിദ്ര്യം ഉണ്ടാവുകയും, അതേസമയം ശിവദേവൻ ആരാധിക്കുന്നവർ ഭയങ്കര സമ്പന്നരുമാവുന്നത് എന്തുകൊണ്ടാ അറിയോ? ഭൗതികമായ കാര്യങ്ങളിൽ അറ്റാച്ച്ഡ് ആയി പോവാതിരിക്കാനായിട്ട്. അപ്പം കൃഷ്ണൻ ചെയ്യുന്നത് എന്തുകൊണ്ടാ? മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. മുക്തിപ്രദാതാം സർവേഷാം വിഷ്ണുരേവാന സംശയ. അപ്പൊ കൃഷ്ണന് മാത്രമേ മോക്ഷം തരാൻ പറ്റൂ. അപ്പൊ മോക്ഷം തരുന്നതിന് പകരം തരുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ഭൗതിക കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കണം. അപ്പൊ ഭൗതിക കാര്യത്തിൽ ഡിറ്റാച്ച്ഡ് ആവണമെങ്കിൽ നമുക്കുള്ള ഫസ്റ്റ് നമ്മുടെ ധനം, സ്വത്ത് ഇതൊക്കെ പോയി കഴിഞ്ഞാലേ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഡിറ്റാച്ച്ഡ് ആവും. പക്ഷെ എല്ലാ സമ്പത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും ഭൗതികമായിട്ട് അതിൽ പെട്ടുകൊണ്ടേയിരിക്കും അല്ലെ, ഭൗതികമായിട്ടുള്ള ഇതിലേക്ക് വീണുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് കാര്യം. യസ്യാഹം അനുഗൃഹ്യാമി ഹരിഷ്യേ തദ്ധനം സനെ തതോധനം ത്യജന്ത്യസ്യ സ്വജന ദുഃഖ ദുഃഖിതം. യസ്യാഹം അനുഗ്രഹ്യ, ഒരുപാട് അനുഗ്രഹം തന്നു കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് ചെയ്യും? തതോ ധനം ത്യജന്ത്യസ്യ, നമ്മുടെ ധനമൊക്കെ അപഹരിക്കും. അപ്പൊ ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും ടെൻഷനാവും. അപ്പം കൃഷ്ണനെ പ്രാർത്ഥിക്കണ്ടേ? എല്ലാ ധനവും കൊണ്ടുപോയി എന്താ? പക്ഷെ എന്ത് ചെയ്യും? സ്വജന ദുഃഖ ദുഃഖിതം. നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാലേ നമുക്കറിയാം അല്ലെ, ബന്ധുക്കൾ ആരും വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പം ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അപ്പം ആ സമയത്ത് ഭഗവാൻ കൂടെ ഉണ്ടാവും. ഭഗവാനെ തന്നെ ഇപ്പൊ ബലി മഹാരാജിന്റെ കാര്യത്തില് വാമനദേവൻ എല്ലാം എടുത്തു, സ്വത്തൊക്കെ എടുത്തു. എന്നിട്ട് ബലി മഹാരാജിന് ഭഗവാനെ തന്നെ കൊടുത്തു. സുതല ലോകത്തില് ദ്വാരപാലനായിട്ട് അവിടെ നിൽക്കുവാണ് അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ എല്ലാം എടുക്കും. ഇപ്പം ശില പ്രഭുപാദർ പറഞ്ഞു എന്റെ മക്കളെയൊക്കെ ഭഗവാൻ എടുത്തു, എന്നിട്ട് എന്റെ ഭാര്യയൊക്കെ വിട്ടു, ഞാൻ സന്യാസം. അപ്പൊ മക്കളൊക്കെ പോയി. പക്ഷെ എനിക്കിപ്പം ലോകമെമ്പാടും മക്കളുണ്ട് എല്ലാരും, നമ്മളൊക്കെ പ്രഭുപാദരുടെ കൊച്ചുമക്കളാണ്. നമ്മുടെ ഗുരുവിന്റെ ഗുരുവാണ്, പരംഗുരുവാണ് ശില പ്രഭുപാദർ. അപ്പം അച്ഛനമ്മമാർക്കാണ് പേരക്കുട്ടികളോട് കൂടുതൽ ഇഷ്ടം. പ്രഭുപാദരുടെ കാരുണ്യം കൂടുതൽ നമുക്ക് കിട്ടും, അങ്ങനെ പറയും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഭക്തിയോടെ സ്നേഹത്തോടെ കൂടെ എല്ലാവരെയും പരിചരിക്കണം. അപ്പൊ നമുക്ക് ഒരു സ്ത്രീ ജന്മം കിട്ടിയത് എന്തുകൊണ്ടാ? നമ്മളൊരു സ്ത്രീ ആയിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ജന്മം. അത് നമ്മുടെ അമ്മയാവാം, ഭാര്യയാവാം, മകളാവാം, വേറെ ആരെങ്കിലും ആയിരിക്കാം. അപ്പം ഏത് ആത്മാവിനാണോ സ്ത്രീയോട് ഒരു അറ്റാച്ച്മെന്റ് വന്നത്, ആ ആത്മാവ് സ്ത്രീയായി ജനിക്കുകയും സ്ത്രീ ശരീരത്തിൽ വരികയും പുരുഷനോട് അറ്റാച്ച്മെന്റ് ഉള്ളത് പുരുഷ ശരീരത്തിലും വരും. പക്ഷെ ശ്രീല പ്രഭുപാദർ പറഞ്ഞു സ്ത്രീ ആയതുകൊണ്ട് അവൾക്ക് ഭക്തിയിൽ ഉയരുന്നതിൽ ഒരു തടസ്സവുമില്ല. ശരിയാ, ബ്രഹ്മചര്യാവാൻ സന്യാസിയാവാൻ കഴിയില്ലേക്കാം, പക്ഷെ ലോകമെമ്പാട് ചുറ്റി പോവാൻ പറ്റില്ല. പക്ഷെ വീട്ടിലിരുന്നു കൊണ്ട് ഭക്തി ചെയ്യാൻ പറ്റും. ജാൻവ ദേവിദാസി ആരൊക്കെ അറിയോ? ജാൻവി മാത ആരാണ്? ആരുടെ ഭാര്യയാണ് ജാൻവ ദേവി? ബലരാമന്റെ അല്ലേ മാതാജി? ബൽരാമൻ നിത്യാനന്ദ പ്രഭുവായി വന്നപ്പോൾ, യെസ്. അപ്പൊ ബൽരാമൻ നിത്യാനന്ദ പ്രഭുവായിട്ട് കലിയുഗത്തിൽ വന്നപ്പോ നിത്യാനന്ദ പ്രഭുയുടെ ഭാര്യയായിട്ടാണ് ജാൻവ ദേവി വന്നത്. ആ ജാൻവ ദേവി ദീക്ഷ വരെ കൊടുത്തിരുന്നു. അപ്പൊ നിങ്ങളിപ്പം വൃന്ദാവനത്തിൽ ഗോവർദ്ധൻ പരിക്രമം ചെയ്യുമ്പോൾ രാധാകുണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ചൊരു സൈഡിൽ പോയി കഴിഞ്ഞാൽ ചെറിയൊരു മരമുണ്ട്, ആ രാധാകുണ്ടിലേക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നത്. അതിന്റെ അടിയിലായിട്ട് അവിടെ മാതാജിയുടെ സമാധി ഉണ്ട്. അപ്പം അത്രയും പവർ ഉണ്ടായിരുന്നു ആ മാതാജി. അപ്പം നിത്യാനന്ദ പ്രഭു കൃഷ്ണാവോധം പ്രചരിപ്പിക്കാൻ പോകുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറയുന്ന ഒരു കല്ല് നമുക്ക് ഉയർത്തി ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ രണ്ടുപേർ അത് പുഷ് ചെയ്ത് കൊണ്ടുവന്നതിൽ ഒരു തെറ്റുമില്ല അല്ലെ. നമുക്ക് ഒറ്റയ്ക്ക് ഒരു കല്ല് ഉയർത്തിയിട്ട് ഒരു മലേന്റെ മുകളിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഒരാള് സഹായത്തിനുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ അതുപോലെ ഒറ്റയ്ക്ക് നമുക്ക് ചിലപ്പം ജീവിതത്തിൽ മുന്നേറാൻ പറ്റില്ല, ഭക്തിയിലായാലും ഭൗതികമായിട്ടും. അപ്പൊ നമുക്ക് എന്തായാലും ഒരു പങ്കാളി വേണം. പിന്നെ അത് നമ്മൾ തീരുമാനിക്കുന്നതല്ല, ഭഗവാൻ തീരുമാനിക്കുന്നത്. കാരണം ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലും ഒരു കർമ്മമുണ്ട്. കർമ്മം ഇല്ലാതെ ഒരിക്കലും അവർ ഒരുമിച്ചാവില്ല. കാരണം കല്യാണം കഴിയുന്നതോടെ സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒരുമിച്ചാണ്. അപ്പൊ അതായത് കർമ്മം ഒരുമിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് ദീക്ഷ എടുത്താൽ ഏറ്റവും ഉത്തമം. എന്തുകൊണ്ടാ? അവര് രണ്ടുപേരുടെയും കർമ്മം ഗുരു ഇല്ലാതാക്കും. പിന്നെ അവരുടെ ഭാവിയിൽ മക്കളായാലും എല്ലാം അത് സേഫായി. പക്ഷെ അങ്ങനെ ആവാൻ പറ്റില്ലെങ്കിലും ഭർത്താവ് എടുത്തില്ല എന്ന് വെച്ച് ഭാര്യ അവിടെ നിർത്തേണ്ട ആവശ്യമില്ല, ഭാര്യയ്ക്ക് എടുക്കാൻ പറ്റും. പക്ഷെ എന്താ ചെയ്യാ, കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വിധത്തിലാവാം, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഉണ്ടായാൽ തന്നെ മതി. പക്ഷെ എപ്പോഴും ഭർത്താവിന് പ്രസാദം കൊടുക്കുക, ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ചെയ്യണം. ഭർത്താവും കൃഷ്ണാബോധത്തിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷമമില്ല. രണ്ടുപേരും ഒരുമിച്ച് ഒരു കല്ല് ഒരേ ദിശയിലേക്ക് തള്ളിയാ അതെന്തായാലും അവിടെ മേലെ എത്തും. അതുപോലെ രണ്ടുപേരും ഒരുമിച്ച്. അപ്പൊ പ്രഭുപാദർ എപ്പോഴും പറയും കൃഷ്ണാബോധത്തിലായെന്ന് വെച്ച് നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കാൻ പാടില്ല. എപ്പോഴും സ്ത്രീ ഒരു സംരക്ഷണത്തിന്റെ കീഴിലുണ്ടെങ്കിൽ അത് ഉത്തമം. അപ്പൊ പ്രഭുപാദർ ഇതിലും പറയുന്നുണ്ട്, ഈ ഒരു പർപ്പട്ടിലെ 2ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട് അല്ലെ. 2 വിധത്തിലാണ് ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നത്. വിശ്രംഭേന ഗൗരവേണ. ഭർത്താവിനെയോ പരമദൈവത്വമായ പുരുഷനായ ഭഗവാനെ സേവിക്കുന്നത് 2 വിധത്തിലാണ്. വിശ്രംഭേന എന്താ? മൈത്രിയിൽ, നമ്മുടെ നല്ല സുഹൃത്തായിരിക്കണം. ഇപ്പൊ എന്റെ ഫ്രണ്ട് എപ്പോഴും പറയും എന്തുണ്ടെങ്കിലും നമ്മൾ ഷെയർ ചെയ്യേണ്ടത് ഭർത്താവായിട്ടായിരിക്കണം. അതായത് നമുക്ക് ചില കാര്യങ്ങൾ പറയാണ്ടിരിക്കാം, കാരണം അല്ലെങ്കിൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ, കാരണം അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ സുഹൃത്താണ്. അപ്പൊ ഭർത്താവിന്റെ അവള് ഒരു സുഹൃത്തായിരിക്കണം. പിന്നെ എന്താ പറയുന്നത്? മനസ്സിലാക്കണം അല്ലെ. അദ്ദേഹത്തെ മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും വേണമെന്നും പറയുന്നു പ്രഭുപാദർ. പിന്നെ ഇതില് അപ്പൊ പ്രഭുപാദരുടെ കാര്യത്തിൽ പ്രഭുപാദർ ആക്ച്വലി ഗൃഹസ്ഥ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് പ്രഭുപാദർക്ക് ഉണ്ടായിരുന്നു. പ്രഭുപാദരുടെ ഭാര്യയ്ക്ക് ചായ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ചായയിൽ നിന്നും പുറത്തു വരാൻ മാതാജി കഴിഞ്ഞില്ല. പ്രഭുപാദർ ശ്രമിച്ചു. പ്രഭുപാദർ പറഞ്ഞു ലോകമെമ്പാട് ശിഷ്യങ്ങളെ ഉണ്ടാക്കി, 108 അമ്പലങ്ങൾ ഉണ്ടാക്കി. പക്ഷെ എന്റെ വീട്ടിൽ അങ്ങനെ കൃഷ്ണാവോധം പ്രചരിക്കും. അതെങ്ങനെയാണ്? നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ കുറെ പ്രീച്ച് ചെയ്യും, പക്ഷെ നമ്മളെ സ്വന്തം വീട്ടിൽ ചിലപ്പം അങ്ങനെ ആവില്ല. പക്ഷെ അതും
ഒരു പോസിറ്റീവ് ആയിട്ടാണ് പ്രഭുപാദർ എടുത്തത്. കാരണം ആ സ്ത്രീ കാരണം, അവരുടെ പേരും രാധാറാണി എന്നായിരുന്നു, ആ സ്ത്രീ കാരണമാണ് പ്രഭുപാദർ കൃഷ്ണബോധത്തിലേക്ക് ഇങ്ങനെ വന്നത് എന്നും പ്രഭുപാദർ പറഞ്ഞിരുന്നു. കാരണം ഒരിക്കൽ ചോദിച്ചല്ലേ, ചായ വേണോ എണ്ണ വേണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം പക്ഷെ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ ഗുരു നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നു. അപ്പം ഇതില് പ്രഭുപാദർ പറയുന്നു, ഭാര്യ എപ്പോഴും ഭർത്താവിനെ ആഗ്രഹിക്കുന്നവളും പിന്നെ മാധുര്യത്തിൽ സംസാരിക്കണം. കാരണം ലാസ്റ്റ് പ്രഭുപാദർ പറയുന്നു, പുറത്തുള്ള കാര്യങ്ങൾ, ഭൗതികമായ കാര്യങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടാവും, അല്ലെ, സംഘർഷത്തിലായിരിക്കും. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു ശാന്തത ഉണ്ടാവണം. അപ്പൊ ചാണക്യ പണ്ഡിറ്റ് പറയും, ആരുടെ വീട്ടിലാണോ അമ്മയില്ലാത്തത്, ഇപ്പം പല കാരണങ്ങൾ, അല്ലെ ഇപ്പൊ എല്ലാവരും എന്താ പറയാ മാറി താമസിക്കുന്നു, ഭാര്യ അല്ലെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ മാറി താമസിക്കും, അല്ലെങ്കിൽ ജോലിപരമായിട്ടും മാറി താമസിക്കും, കൂട്ടുകുടുംബമൊന്നും ഇപ്പൊ ഇല്ല. പക്ഷെ അഥവാ അമ്മയച്ഛന്മാരുടെ കൂടെയാണ് മക്കളെങ്കിൽ, അവിടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മ വീട്ടിലില്ലെങ്കിൽ, അതായത് ഒരു ചിലപ്പം മരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും, അങ്ങനെ അമ്മ വീട്ടിലില്ലെങ്കിലും ഭാര്യ നല്ല സംസാരമല്ലെങ്കിൽ, അതായത് ഭർത്താവ് പറയുന്നൊന്നും കേൾക്കാത്തവള, അങ്ങനെയൊക്കെ ധിക്കരിച്ച് നടക്കുന്നവളാണെങ്കിൽ ആ വീട് വിട്ട് വനത്ത് പോകണം എന്നാണ് ചാണക്യ പണ്ഡിറ്റ് പറയുന്നത്. അതായത് അത്രയും സമാധാനം അവിടെ ഇല്ലാന്ന്. ഇപ്പൊ എന്തുകൊണ്ടാ, അമ്മ ഉണ്ടെങ്കിൽ എന്തായാലും അവിടെ വന്ന് ഇടപെടും, അല്ലെങ്കിൽ അവിടെ ഒരു ചെറിയ കോംപ്രമൈസിന്, അല്ലെങ്കിൽ അല്ല അമ്മ മുതിർന്ന ഒരാളുണ്ട് എന്ന് വിചാരിച്ച് ഭാര്യ ഭർത്താക്കന്മാര് അങ്ങനെ ഒരുപാട് അടികൂടില്ല, കുറെ കൺട്രോൾ ആയിരിക്കും. അപ്പം പിന്നെ പറയും, അമ്മക്ക് അഥവാ മരുമകളെ എന്തെങ്കിലും പഠിപ്പിക്കണമെങ്കിൽ എന്താണ് ബെസ്റ്റ് വേ? ഒരു ആരെങ്കിലും അമ്മായിമ്മമാരുണ്ടാവും അല്ലെ ഇവിടെ, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മരുമകളെ എന്തെങ്കിലും ഒരു നല്ല കാര്യം പഠിപ്പിക്കണം. അതായത് മരുമകള് കുളിക്കാതെയാണ് അടുക്കളയിൽ വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല, കുളിച്ചിട്ട് വരണം, അല്ലെങ്കിൽ വൈകുന്നേരം അവള് വിളക്ക് വെക്കണം, ഏകാദശി പോലെയുള്ള വ്രതങ്ങൾ എടുത്താൽ നല്ലത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ട്, നിങ്ങളെ മരുമകൾ അങ്ങനെ ചെയ്യണം. അപ്പം നിങ്ങൾ പറഞ്ഞാലൊന്നും ആ മരുമകൾ കേൾക്കില്ല. അപ്പൊ ഏറ്റവും എളുപ്പ വഴി എന്താ ആ മരുമകളെ പഠിപ്പിക്കാൻ? ഏറ്റവും ഒരു എളുപ്പ വഴിയുണ്ട്, അറിയോ ആർക്കെങ്കിലും? ഇല്ല. അപ്പൊ പറയുന്നു, നിങ്ങൾ നിങ്ങളെ മകളെ പഠിപ്പിക്കുക, അപ്പൊ മരുമകൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കും. പ്രഭുപാദർ പറഞ്ഞതാണ്, നിങ്ങൾ നിങ്ങളുടെ മകളെ പഠിപ്പിക്കുക, മകളോട് പറയാ, നീ കുളിച്ചിട്ട്, മരുമകളുടെ മുമ്പിൽ വെച്ച് പറയണം, കുളിച്ചിട്ട് മാത്രമേ അടുക്കളയിൽ കയറാൻ പറ്റൂ. അപ്പൊ മരുമകൾ അത് കേട്ടു, ഓ അമ്മായിമ്മയുടെ മകളോട് പറയാണ് കുളിച്ചിട്ടേ അടുക്കളയിൽ കയറാൻ പാടുള്ളൂ, അപ്പൊ ഞാനും കുളിച്ചിട്ടേ അടുക്കളയിൽ കയറാൻ പറ്റും. അല്ലെങ്കിൽ അമ്മായിമ്മ സ്വന്തം മകളോട് പറയാണ് വൈകുന്നേരം കുളിച്ചിട്ട് വിളക്ക് വെക്കൂ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മരുമകളും പിറ്റേ ദിവസം മുതൽ വിളക്ക് വെച്ച് തുടങ്ങും. അപ്പൊ പ്രഭുപാദറിന് ഏറ്റവും എളുപ്പ വഴി മരുമകളെ കൊണ്ട് പഠിപ്പിക്കാൻ എന്താ, സ്വന്തം മകളെ നിങ്ങൾക്ക് ചീത്ത പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ, കാരണം മരുമകളെ പറഞ്ഞാലേ അവിടെ ഒരു അമ്മായിമ്മ പോരുണ്ടാവും അല്ലെ. അപ്പൊ സ്വന്തം മകളെ നമുക്ക് ശിക്ഷിക്കാം, അല്ലെങ്കിൽ ഉപദേശിക്കാം. സ്വന്തം മകളോട് പറയുമ്പോൾ മരുമകൾ അത് ഓട്ടോമാറ്റിക് ആയിട്ട് പഠിക്കുന്നു പറയുന്നു. അതുപോലെ ഭഗവാൻ സ്വന്തം ഭക്തന്മാരാണ് ഭഗവാന്റെ മക്കള്, സ്വന്തം ഭക്തന്മാരെ പാഠം പഠിപ്പിക്കും മീൻസ് ബുദ്ധിമുട്ടുകളിലൊക്കെ ഇടുന്നത് എന്തുകൊണ്ടാ, മറ്റുള്ളവർക്ക് ഒരു പാഠമാകാൻ വേണ്ടി. കുന്തി മഹാറാണിക്കൊക്കെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായി അല്ലെ. കുന്തി മഹാറാണിയാണോ ദേവകി മാതാവിനാണോ ഭഗവാൻ കൂടുതൽ കാരുണ്യം കൊടുത്തത്? ആയിരിക്കാം? എന്തുകൊണ്ടാ? കുന്തി മഹാറാണിക്ക് ഭർത്താവ് ഉണ്ടായിരുന്നില്ല. അപ്പം ദേവകി മാതാവിന് വസുദേവർ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. അതപ്പം അതുകൊണ്ട് ദേവകി മാതാവിന്റെ ആദ്യത്തെ 6 മക്കള്, 7ാമത്തത് ബൽറാം, 8ാമത്തത് കൃഷ്ണൻ, ആദ്യത്തെ 6 മക്കളെയും യമരാജൻ കൊണ്ടുപോയപ്പം കൃഷ്ണൻ ഒന്നും ചെയ്തില്ല. പക്ഷെ കുന്തി മഹാറാണിയുടെ 5 മക്കൾ പാണ്ഡവന്മാരെ ഭഗവാൻ സംരക്ഷിച്ചു കൊണ്ടുപോയി. അപ്പൊ കുന്തി മഹാറാണി കുന്തിസ്തുതിയിൽ പറയാ, ഭഗവാനെ ഞാൻ എന്തുകൊണ്ടും കുന്തി മഹാറാണി എത്രയോ കാരുണ്യം കൂടുതൽ കിട്ടി, അങ്ങയുടെ അമ്മയായ ദേവകിക്ക് കിട്ടാത്ത ഭാഗ്യം പോലും കുന്തി മഹാറാണിക്ക് കിട്ടി. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുന്തി മഹാറാണിക്ക് ഭർത്താവ് ഇല്ലായിരുന്നു, പാണ്ഡു ഇല്ലായിരുന്നു. അപ്പൊ ഭർത്താവ് ഉണ്ടായത് കൊണ്ട് ദേവകി മാതാവിന് സംരക്ഷിക്കാൻ ആരും ഉണ്ട്, പക്ഷെ കുന്തി മഹാറാണിക്ക് ആരുമില്ല. അതുകൊണ്ട് ഭഗവാൻ എന്തെങ്കിലും കൂടുതൽ കാരുണ്യം കൊടുത്തു. അപ്പൊ ഭഗവാൻ അങ്ങനെയാ, ഒരുപാട് കഷ്ടപ്പെടുന്ന ഭക്തനായിരിക്കും ഏറ്റവും കാരുണ്യം കിട്ടുക. ആ സമയത്ത് നമുക്കത് മനസ്സിലാവില്ല, നമ്മളിങ്ങനെ വിഷമിക്കും, ഭഗവാൻ എന്തുകൊണ്ട് എന്നോട് ഇത് ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഈ ജന്മം ഞാൻ കഴിഞ്ഞ ജന്മം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഭഗവാൻ എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എന്നെ കൊണ്ടെത്തിച്ചത്. പക്ഷെ ഭഗവാൻ ആ കാരുണ്യം ഉള്ളത് കൊണ്ടാ. ഭഗവാന് നിങ്ങളെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഡിറ്റാച്ച്മെന്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആണ് ഭഗവാൻ ഈ ഒരു, ഇപ്പൊ ചിലപ്പോ ഭർത്താവ് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഭക്തി ചെയ്യാൻ വിടുന്നില്ല. ഒരു മാതാജി പറഞ്ഞു, വീട്ടിലൊക്കെ ഭഗവത്ഗീത എടുത്ത് കത്തിച്ചു, പിന്നെ വീട്ടില് മക്കള് പ്രസാദം കഴിക്കാൻ വിട്ടില്ല. ഒരു മാതാജി പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ മക്കള് മീന് കൊണ്ടുപോയി ആ പാത്രത്തിൽ എടുത്തിട്ടു. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പം
നമ്മൾ വിചാരിക്കും ഭഗവാൻ എന്തുകൊണ്ടാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, എനിക്ക് ഭക്തി എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ ഭർത്താവ് എന്നെ ദീക്ഷ എടുക്കാൻ വിടുന്നില്ല, എന്തുകൊണ്ടാ? അപ്പൊ ഭഗവാൻ അത് കൂടുതൽ കാരുണ്യം തരുന്നത് എന്തുകൊണ്ടാ? ആ ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും ഒക്കെ ഡിറ്റാച്ച് ചെയ്യാൻ വേണ്ടി. സ്നേഹ ബന്ധം ഇമം ചിന്തി, കുന്തിമാരാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്. ആ സ്നേഹബന്ധം വിടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് ചെയ്യുന്നത്. അറ്റാച്ച്മെന്റ് ഉണ്ട് എന്ന് വെച്ചാൽ എല്ലാം വിട്ടിട്ട് പോലെ നമ്മുടെ കർത്തവ്യം നമ്മൾ ചെയ്യും, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കെല്ലാം ചെയ്യും. പക്ഷെ ഉള്ളിന്റെ ഉള്ളില് അവരിൽ നിന്നൊക്കെ നമ്മൾ ഡിറ്റാച്ച്ഡ് ആവും. കാരണം ഞാൻ ഭഗവാനോട് മാത്രമായിരിക്കണം അറ്റാച്ച്മെന്റ്. അപ്പൊ ഭഗവാൻ കാണും നിങ്ങളെ ഭർത്താവിനെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത് ഭഗവാനേക്കാള്. അപ്പൊ ഭഗവാൻ എന്തെങ്കിലും അവിടെ ഒരു കുനിഷ്ടൊപ്പിക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭഗവാന് ആ സ്നേഹം ഭഗവാന് കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്യുന്നത്. അപ്പം വിഷമം വരുമ്പം അത് കാരുണ്യമായിട്ടാണ് എടുക്കേണ്ടത്. ആ കുന്തിമാരാണി കൂടെ പ്രാർത്ഥിച്ചു അല്ലെ, വിശാൻ മഹാഗ്നേ പുരുഷാദ ദർശനം അസസഭായാവനവാസ കൃച്യത്തെ മൃതേ മൃതേ അനേക മഹാരഥാസ്തൃതോ ദ്രൗണ്യസ്തൃതശ്ചാസ്മ ഹരേ അഭിരക്ഷിതോ. എന്താ പറഞ്ഞ, വിശാൻ മഹാഗ്നി പുരുഷാദ ദർശനം. വിഷം, ഭീമന് വിഷം കൊടുത്തപ്പോൾ മഹാഗ്നി, അഗ്നി നമ്മുടെ വീട് കത്തിച്ചപ്പോഴും പുരുഷാദ ദർശനം, ഹിഡുംബി അല്ലെ, ഹിഡുംബി പോലുള്ള അസുരന്മാര് വന്നപ്പോഴും അസത് സഭ, ദ്രൗപതിയെ അസത് സഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തപ്പോഴും, പിന്നെ വനവാസിച്ചത് വനത്തിൽ പോയപ്പോഴും, മൃതേ മൃതേ അനേക മഹാരഥാസ്ത്രതോ അസ്ത്രം, അർജുനന്റെ നേരെ അസ്ത്രം കുരുക്ഷേത്ര ഭൂമിയിൽ വന്നപ്പോഴും, പിന്നെ ദ്രൗണ്യസ്ത്രശാസ്മ, ദ്രൗണി എന്ന് പറഞ്ഞാൽ ദ്രോണാചാര്യരുടെ പുത്രൻ അശ്വത്ഥാമന്റെ ബ്രഹ്മാസ്ത്രം വന്ന് പരീക്ഷിത് മഹാരാജാവിനെ, ഉത്തരയുടെ ഗർഭത്തിലുള്ള പരീക്ഷിത് മഹാരാജാവിനെ കൊല്ലാൻ വേണ്ടി വന്നപ്പോഴും ആരാ രക്ഷിച്ചത്? ഹരി അഭിരക്ഷിതോ. ആരാ സംരക്ഷിച്ചത്? ഹരി, ഭഗവാൻ കൃഷ്ണൻ അല്ലെ. അപ്പൊ കുന്തിമാരാണി പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ ഒരുപാട് വിഷമം പിന്നെയും വന്നോട്ടെ, വിപതാസന്തു തത്ര തത്ര ജഗദ്ഗുരു ഭവദർശനം യത്സ്യത് അപുനർഭവ ദർശനം. അങ്ങനെ വന്നോട്ടെ. എന്തുകൊണ്ടാ? പിന്നെയും വിഷമം വരുമ്പം അങ്ങയുടെ ദർശനം നമുക്ക് കിട്ടും. അതിന്റെ അർത്ഥം ഒരുപാട് ദുഃഖങ്ങൾ തരണം എന്നല്ല തുന്തി ദേവി പ്രാർത്ഥിക്കുന്നത്. ദുഃഖങ്ങൾ വന്നാലും സാരില്ല ഭഗവാനെ, എനിക്ക് കൂടുതൽ അങ്ങയെ പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പൊ ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉള്ളതും നല്ലതാ, കൂടുതൽ നന്നായിട്ട് നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റുന്നതാണ് ആ സമയത്ത്. അപ്പൊ കുന്തി മഹാറാണി എങ്ങനെയാണ് ഭഗവാന്റെ ആശ്രയം എടുത്തത്? ഉത്തര അല്ലെ, ഉത്തരയുടെ ഒരുപാട് ആൾക്കാർ ചുറ്റുണ്ടായിട്ടും ബ്രഹ്മാസ്ത്രം വന്നപ്പോ നേരെ ഭഗവാന്റെ അടുത്തേക്കാ പോയത്. പാഹി പാഹി മഹായോഗിൻ ദേവ ദേവ ജഗത്പതി നാന്യത്തത് അഭയം പശ്യേത് എത്ര മൃത്യു പരസ്പരം. ഗർഭിണിയായ സ്ത്രീകള് ഈ ശ്ലോകം ചൊല്ലണം എന്നാ പറയുന്നത്. കാരണം എന്തുകൊണ്ടാ? എനിക്ക് കൂടെ ഒരു മാതാജി, എനിക്ക് ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. കുട്ടിയുടെ രക്തോട്ടൊക്കെ, പൊക്കിൾക്കുടിയിലെ രക്തോട്ടൊക്കെ കുറഞ്ഞിട്ട് കുട്ടി അനങ്ങുന്നുണ്ടായിട്ടില്ല. അപ്പൊ ഇടയ്ക്ക് അനക്ക ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വേഗം ഓപ്പറേഷൻ ചെയ്യേണ്ട വന്നു. 8ാം മാസത്തിലൊക്കെ അവസാനം പ്രസവിക്കേണ്ട വന്നു. അപ്പൊ ആ സമയത്ത് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ സംഭവിക്കുന്നത് ഒന്നും അറിയുന്നില്ല, ഒരുപാട് ഛർദി ഉണ്ടായിരുന്നു. അപ്പൊ ഒരു മാതാജി, മായാപ്പൂരിൽ നിന്ന് ഒരു മാതാജി പറഞ്ഞു, ഈ ശ്ലോകം ഉത്തരയുടെ പ്രാർത്ഥന, പാഹി പാഹി മഹായോഗിൻ ദേവ ദേവ ജഗത്പതേ നാന്യത്തത് അഭയം പക്ഷേ, എനിക്ക് വേറെ ആരും അഭയമില്ല, എത്ര മൃത്യു പരസ്പരം, എനിക്കെന്ത് സംഭവിച്ചാലും എന്റെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ ഒന്നും സംഭവിക്കാൻ പാടില്ല എന്ന് ഉത്തര പോയിട്ട് കൃഷ്ണന്റെ കാലിൽ വീണ് പ്രാർത്ഥിക്കുകയാണ്. ആ ശ്ലോകം രാവിലെയും രാത്രിയും 3 തവണ ചൊല്ലാൻ പറഞ്ഞു മാതാജി. എന്നിട്ട് പറഞ്ഞു, എല്ലാ പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീകളും ഈ ഒരു ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിൽ എങ്ങനെയാണോ ഒരു തമ്പിൻ, എന്താ പറയാ, ചുണ്ടും വിരലിന്റെ സൈസിൽ കയറി സംരക്ഷിച്ചത്, അതുപോലെ ഭഗവാൻ ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നു പറയുന്നു. അപ്പൊ ഉത്തര കൂടെ ഭഗവാനെയാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ ഉത്തര ശരിക്കും സതി, അതായത് ഭർത്താവ് അഭിമന്യു മരിച്ചപ്പം ഭർത്താവിന്റെ കൂടെ മരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഉത്തര എന്തുകൊണ്ടാ മരിക്കാഞ്ഞത്? എന്തുകൊണ്ടാ ദേഹത്യാഗം ചെയ്യാഞ്ഞത്? അപ്പൊ ഗർഭിണി ആയതുകൊണ്ട് മാത്രമല്ല ഒരു ഉത്തമ ഭക്തനായ പരീക്ഷിത് മഹാരാജാവാണ് ഉത്തരയുടെ ഗർഭത്തിൽ ഉണ്ടായത് അല്ലെ. പരീക്ഷിത് മഹാരാജാവ് കാരണമാണ് ഭാവിയിൽ ഭാഗവതം വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ടും ഉത്തര സ്വന്തം ജീവിതം എന്താ പറയാ ഇതാക്കി. അതുപോലെ തന്നെ കുന്തി മഹാറാണി, മദ്രി, 2 ഭാര്യമാരുണ്ടായിരുന്നു അല്ലെ, പാണ്ഡു മഹാരാജ്. അപ്പൊ മദ്രി സതി അനുഷ്ഠിച്ചു. പക്ഷെ കുന്തി മഹാറാണി 5 പാണ്ഡവന്മാരെ നോക്കാൻ വേണ്ടി ജീവിച്ചു. അപ്പം സംരക്ഷണം അല്ലെ, അത് മക്കളെ ഒരു കാലം വരെ മക്കളെ സംരക്ഷിക്കുക, അത് കഴിഞ്ഞ് മക്കള് അമ്മയുടെ സംരക്ഷണം. പക്ഷെ യഥാർത്ഥ സംരക്ഷണം ആരാ? ഭഗവാനാണ്. അപ്പം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ ഈ ഒരു
ലൈഫ്, ഭർത്താവ്, മക്കള്, എന്ത് ചുറ്റുപാടെങ്കിലും ആ ചുറ്റുപാടിൽ എങ്ങനെ കൂടുതൽ ഭക്തി ചെയ്യാമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എങ്ങനെ ഭഗവാന്റെ ഭക്തിയിൽ ഇപ്പം ഗൃഹസ്ഥ ജീവിതത്തിൽ കയറുന്നതിന് ഉദ്ദേശം എന്താ വെച്ചാൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് പുറത്തു വരാനാണ് ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് കയറേണ്ടത്. എങ്ങനെയാണോ ഒരു കള്ളൻ വീട്ടിൽ കയറുന്നതിന് മുമ്പ് ആദ്യം എന്താ ശ്രദ്ധിക്കുക, പുറത്തേക്ക് എങ്ങനെ കടക്കണം എന്നാണ് ശ്രദ്ധിക്കുക. ചിലപ്പോ ജനൽ കൂടെ ഒക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും വരിക, പക്ഷെ തിരിച്ചു പോകുന്നത് അങ്ങനെയല്ല, മെയിൻ ഡോർ കൂടെ പോകും. അപ്പൊ ആദ്യം പുറത്തു പോകേണ്ട വഴി തുറന്നു വെക്കുക. അതുപോലെ പറയുന്നു ചൈതന്യ മഹാപ്രഭുവും ഗൃഹസ്ഥ ജീവിതത്തിൽ വിഷ്ണുപ്രിയ ദേവിദാസി അല്ലെങ്കിൽ പിന്നെ ആരാ കഴിച്ച ലക്ഷ്മി ദേവി കഴിച്ചത് ഇതിൽ നിന്നൊക്കെ പുറത്തു വന്ന് സന്യാസം സ്വീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം വീട്ടിൽ കൃഷ്ണാബോധം ജീവിക്കുക. ഭക്തി ഏത് സാഹചര്യത്തിലാണോ ഉള്ളത്, നമ്മൾ കർമ്മം, നമ്മൾ അതിന് പിന്നെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, ആരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഭഗവാൻ എന്ത് സിറ്റുവേഷനാണ്, സാഹചര്യമാണോ നമുക്ക് തന്നത്, ആ സാഹചര്യത്തിൽ കൂടുതൽ ഭക്തി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതില് ഭർത്താവിനെ പരിചരിച്ച് ഭർത്താവിന്റെ കൂടെ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ എന്തായാലും ഉണ്ടാവും. 2 ബ്രഹ്മചാരികൾ ഒരു റൂമിൽ ഉണ്ടെങ്കിൽ തന്നെ അവിടെ പിറ്റേ ദിവസം അടി ഉണ്ടാവുന്ന. അപ്പം ഒരു ഭാര്യയും ഭർത്താവും, ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ 2 വ്യത്യസ്ത സാഹചര്യത്തിൽ വളർന്ന ആൾക്കാരാണ്. അപ്പൊ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് ഉറപ്പായിട്ട് ചെയ്യേണ്ടി വരും അല്ലെ. നമ്മുടെ ഭക്ഷണ രീതി, നമ്മുടെ ജീവിക്കുന്ന എല്ലാ തോട്ട് പ്രോസസ്, എവറിത്തിങ് എല്ലാം ഡിഫറെന്റ് ആണ്, ഒരുമിച്ചിട്ടേ അല്ല. എന്തിന് ട്വിൻസ്, ഇരട്ടകൾക്ക് വരെ വ്യത്യസ്തമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ ഭാര്യയും ഭർത്താവിനും ഉണ്ടാവും. അപ്പൊ പ്രശ്നങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അവിടെ പ്രശ്നം ഇല്ലെങ്കിൽ അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് അർത്ഥം. ഒരു വെറും നാടകം മാത്രമായിരിക്കും. അപ്പൊ ശരിക്കും ഇഷ്ടമുള്ളടത്ത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ സോൾവ് ചെയ്ത് വേഗം തന്നെ കൃഷ്ണാബോധത്തിൽ എത്തുകയാണ് നമ്മൾ വേണ്ടത്. അതിന് വേണ്ടുന്നതൊക്കെ നമ്മൾ ചെയ്യാം. ഭർത്താവിന് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും ഒരു മാല ജപിക്കുക. ഭഗവാൻ തീർച്ചയായും കേൾക്കും അല്ലെ. അങ്ങനെയൊക്കെ മാറി എത്രയോ ഭർത്താക്കന്മാരെ എനിക്കറിയാം. ചായം കാപ്പിയൊക്കെ വിട്ട്, നോൺ വെജ് ഒക്കെ വിട്ട്, ഭാര്യ പറയുന്ന പോലെ, അതായത് ഭാര്യ കൃഷ്ണാബോധത്തിൽ വന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഭാര്യയ്ക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. എന്ന് വെച്ച് നമ്മൾ ശ്രമിക്കുക. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മം അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഒരു ആത്മാവിന് ഭക്തിയിൽ വരാൻ പറ്റും നമ്മൾ കാരണം. അപ്പൊ കുടുംബത്തിന് വേണ്ടി മൊത്തം പ്രാർത്ഥിക്കുക. ഭഗവാൻ തീർച്ചയായും ആ സേവന നമ്മൾ കാണും അല്ലെ. പിന്നെ പറയുന്നത് നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടാവാം. അറ്റാച്ച്മെന്റ് എങ്ങനെ ഉണ്ടാവണം എന്ന് വെച്ചാൽ ആ വ്യക്തിയിലല്ല, ആ വ്യക്തി ഒരു ഭക്തനാണെന്നുള്ള രീതിയിൽ നമുക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പറ്റും എന്ന് പ്രഭുപാദർ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ശ്ലോകം പാഹി പാഹി മഹായോഗിൻ ശ്ലോകം ചോദിച്ചിട്ടുണ്ട്, മാതാജി ചോദിച്ചിട്ടുണ്ട്. ഇത് 1-ാം സ്കന്ധത്തില് 8-ാമത്തെ അധ്യായമാണ്, ശ്ലോകം നമ്പർ 9 തോന്നുന്നു. 1-8-9 കേട്ടോ, 1-8-9 പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ നാന്യത അഭയം പശ്യേ തിത്ര മൃത്യു പരസ്പരം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും പ്രഗ്നന്റ് ആയ ആരെങ്കിലും അറിയെങ്കിൽ പറയാം. ഈ ഒരു ശ്ലോകം ശരിക്കും എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൾക്ക് കൃഷ്ണാബോധം തീരെ ഇഷ്ടമല്ല, അങ്ങനെ ഒരു ഇതാ. പക്ഷെ പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും അത് കേൾക്കും പ്രഗ്നന്റ് ആയ സമയത്ത്. കാരണം ആ കുട്ടിയുടെ സംരക്ഷണം വേണമല്ലോ. പിന്നെ അതുകൊണ്ട് ആ സമയത്ത് അവരെ പ്രാർത്ഥിക്കും, നാമം ജപിക്കും, എല്ലാം ചെയ്യും. അപ്പം ആ സമയത്ത് നമുക്ക് ഈ ഒരു പ്രാർത്ഥനയും കൂടി പറഞ്ഞു കൊടുത്താൽ വളരെ ഉത്തമമാണ്. ഈ ഒരു പ്രാർത്ഥന പാഹി പാഹി മഹായോഗിൻ ഇത് ചൊല്ലുമ്പോ നമുക്ക് കൂടുതൽ കാരുണ്യം കിട്ടും. ആ കുഞ്ഞിന് കൃഷ്ണാബോധം വരെ കിട്ടും. ഒരു മാതാജിക്ക് 2-3 പ്രാവശ്യം അബോർഷൻ ആയി, 2-3 പ്രാവശ്യം കുട്ടി നഷ്ടപ്പെട്ടു. പക്ഷെ 4-ാമത്തെ പ്രാവശ്യം പ്രഗ്നന്റ് ആയപ്പം ആ സമയത്ത് അവര് കൃഷ്ണാബോധത്തിലായിരുന്നു. അപ്പം ആ കുട്ടി നന്നായിട്ട് നല്ല ഇതിൽ ജനിച്ചു. കാരണം ഭഗവാൻ ഒരു ഭക്തനെ ആയിരിക്കണം അവർക്ക് അയച്ചത്. അപ്പൊ അവര് നാമം ജപിച്ചാലല്ലേ കുട്ടിക്കും അതിന് ഒരു എഫക്ട് ഉണ്ട്. അപ്പൊ ഗർഭകാലത്ത് കൂടുതൽ ഇത് ഞാനിപ്പോ ഇംഗ്ലീഷിലാണ് പോസ്റ്റ് ചെയ്തത്, എന്റെ മലയാളം നിങ്ങൾക്ക് അത് ഇതാക്കാം. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ നാന്യത്വത് അഭയം പശ്യേത് എത്ര മൃത്യു പരസ്പരം. ഓക്കെ, അത് 1-8-9 ശ്ലോകം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പിന്നീട് നോക്കാം. 1-ാം സ്കന്ധത്തും 8-ാം അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകം. അതായത് കുന്തി സ്തുതിയുടെ മുമ്പായിട്ട് വരും. ഹരേ കൃഷ്ണ. ലതാ മാതാജി.
ഹരേ കൃഷ്ണ മാതാജി. പിന്നെ ഭാഗവതത്തിൽ ഇങ്ങനെ കുറെ ശ്ലോകങ്ങൾ ഞാൻ ചൊല്ലാൻ വേണ്ടി എഴുതി വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലാറുണ്ട്. അപ്പൊ ഈ പിന്നെ സാധാരണ ഈ ശ്ലോകവും ചൊല്ലാറുണ്ട് ദിവസം. അപ്പൊ അത് അല്ലാതെ നോർമൽ ആൾക്കാർക്ക് ചൊല്ലുന്നതിന് എല്ലാവർക്കും ചൊല്ലാം. എല്ലാവർക്കും ചൊല്ലാം. കാരണം നാണ്യത്വ അഭയം പക്ഷേ ഇത്ര മൃത്യു പരസ്പരം എന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിലെ കുട്ടീനെ സംരക്ഷിക്കണമെന്നല്ല, എന്നെ സംരക്ഷിക്കുന്ന എന്ന ഉദ്ദേശമുണ്ട്. അപ്പം മൃത്യുവിൽ നിന്നും സംരക്ഷണം വേണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. നല്ലതാ, ചൊല്ലിയാൽ എല്ലാവർക്കും ചൊല്ലാം. ഞാൻ പ്രത്യേകിച്ച് ഗർഭകാലത്ത് ചൊല്ലാം എന്ന് പറഞ്ഞത്. എന്നുവെച്ചാല് ഇങ്ങനെ ഭാഗവതത്തിലുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പ്രാർത്ഥനകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഞാൻ കുന്തിസ്തുതിയൊക്കെ ചൊല്ലുന്നുണ്ടോ? കുന്തിസ്തുതിയൊക്കെ ചൊല്ലും. അപ്പൊ ചില എല്ലാം ഫുള്ളായിട്ട് ചൊല്ലൂല, അതിലുള്ള കുറച്ച് അങ്ങനത്തെ 2-3 എഴുതി വെച്ചിട്ട് അതിങ്ങനെ ദിവസം ചൊല്ലും. എന്നും രാവിലെ ചൊല്ലിയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ചൊല്ലാറുണ്ട്. അപ്പൊ അത് വളരെ നല്ലത്, വളരെ നല്ലത്. ഭഗവാൻ പറയുന്നു, പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ഭഗവാനെ എന്നെ സംരക്ഷിക്കണം അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കേൾക്കും. പക്ഷെ കൂടുതൽ കേൾക്കുക ആരാ? ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥന. ഇപ്പൊ മാതാജി ഇപ്പം ഉത്തരയുടെ സ്തുതി അല്ലെങ്കിൽ കുന്തി സ്തുതി പ്രാർത്ഥിക്കുമ്പം ഭഗവാൻ ഇങ്ങനെ പെട്ടെന്ന് അവിടെ അട്രാക്ട് ആവും. ഭഗവാൻ എന്താ? കാരണം ആര് ചൊല്ലിയ പ്രാർത്ഥന? ഇത് കുന്തിമാറാണി. അത്രയും ശുദ്ധ ഭക്തിയായ കുന്തിമാറാണിയുടെ സ്തുതി, അല്ലെങ്കിൽ ഗജേന്ദ്ര സ്തുതി, അല്ലെങ്കിൽ പ്രഹ്ലാദ സ്തുതി, ബ്രഹ്മാവ് ഭീഷ്മസ്തുതി, ഗോപിഗീത, ഇതൊക്കെ ചൊല്ലുമ്പോൾ ഭഗവാൻ കൂടുതൽ ആകർഷിക്കപ്പെടും. അങ്ങനെ ഭഗവാനെ വേഗം സംതൃപ്തനാക്കാൻ പറ്റും. അപ്പൊ നമ്മളെല്ലാവരും കുറച്ച് സ്തുതികൾ മാതാജി ചെയ്ത പോലെ നല്ലൊരു കാര്യമാണ്. നമുക്കത് എഴുതി വെച്ച്, എല്ലാം പറ്റുന്നില്ലെങ്കിൽ കുറച്ച് നല്ല പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എഴുതി വെച്ചിട്ട് അത് പ്രാർത്ഥനകൾ അർപ്പിക്കാം. ഭഗവാന് കൂടുതൽ ഇഷ്ടമായിരിക്കും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ. കുന്തിസ്തുതി 1-ാം സ്കന്ധത്തിൽ 8-ാം അധ്യായം 18-ാം ശ്ലോകം മുതലാണ് കുന്തിസ്തുതി വരുക. അത് നിങ്ങൾക്ക് എഴുതി വെക്കാം. ഈസി ആയിട്ടുള്ള ശ്ലോകം. അതിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും ഈസി ആയിരിക്കും ഇത് അല്ലെ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാം. ഇത് കുന്തിസ്തുതിയാണ്. ഭഗവാന് കൂടുതൽ ഇഷ്ടം ഇത് ചൊല്ലുമ്പോൾ. കാരണം വാസുദേവ ദേവകീ നന്ദന, ഭഗവാന്റെ പേര് കൃഷ്ണ എന്ന് വിളിക്കുന്നതിനേക്കാളും ദേവകീ നന്ദ, യശോദനന്ദ, നന്ദനന്ദ, വാസുദേവ എന്നൊക്കെ വിളിക്കുക ഭഗവാന് കൂടുതൽ ഇഷ്ടമാണ്. കാരണം ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടാണ് ആ പേര് വിളിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകം എല്ലാവർക്കും പഠിക്കാം. പിന്നെ നമ പങ്കജനാപായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാഗ്രേ, ഇത് ഈസിയാണ്. ഈ 2 ശ്ലോകം വളരെ ഈസിയാണ്. പിന്നെ ഉത്തരയുടെ പ്രാർത്ഥന, ഇത് ഈസിയാണ്. അപ്പം ഈ ഭൗതിക ശരീരം ടെമ്പററി ആണെങ്കിലും താൽക്കാലികമാണെങ്കിലും എപ്പോഴും നഷ്ടപ്പെടാൻ പറ്റുന്നതാണെങ്കിലും ഈ ശരീരം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റുന്നത് അല്ലെ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. ഗർഭത്തിലെ കുട്ടിക്ക് മാത്രമല്ല നമുക്കും സംരക്ഷണം വേണം. നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പോലെ നമുക്ക് ആ പാഹി പാഹി മഹായുഗൻ ദേവദേവ ജഗത്ത് അത് പ്രാർത്ഥിക്കാം. ഭഗവാനോട് സ്പെഷ്യൽ സംരക്ഷണത്തിന് പ്രാർത്ഥിക്കാം. നമുക്ക് കുന്തി സ്തുതിയും പഠിക്കാം. നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വര പ്രകൃതേ പരമലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിർ അവസ്ഥിതം മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷജമവ്യയം അലക്ഷ്യസേ മൂഢദൃശ നാഥോ നാട്യാദരോ യത തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രീയഃ. ഒരുപാട് ശ്ലോകങ്ങളുണ്ട് കുന്തി മഹാറാണി സ്തുതിക്കുന്നത്. അത് നമുക്ക് ചൊല്ലാൻ പറ്റും ഡെയിലി. ഏതെങ്കിലും സ്തുതി എഴുതി വെച്ചിട്ട് കുറച്ച് നമുക്കത് ചൊല്ലാം. ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് പുറമെ ചൊല്ലുകയും ചെയ്യാം. പക്ഷെ വെറുതെ ചൊല്ലിയാൽ പോരാ. ഇപ്പൊ മാതാജി ചൊല്ലുന്നു പറഞ്ഞു, അതിന്റെ അർത്ഥം കൂടെ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ആ ശ്ലോകത്തിന് ശരിയായ ഒരു എഫക്റ്റ് ഉണ്ടാവൂ. വെറുതെ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഉത്തമം തന്നെ, പക്ഷെ അത്യുത്തമം അതിന്റെ അർത്ഥം മനസ്സിലാക്കാനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം ഇന്നത്തെ ക്ലാസ്. വാഞ്ചകൽപന രൂപേശ കൃപാസിന്ധുദേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. कोड़ी वैष्णवी की जय, श्री प्रभुपाद की जय, गंधराज श्रीमद् भागवतम की जय. हरे कृष्णा हरे कृष्णा हरे कृष्णा माता जी. हरे कृष्णा माता जी.